हरे हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्णा हरे कृष्णा माता जी। हरे कृष्णा माता जी। हरे कृष्णा माता जी। माता जी हरे कृष्ण हरे कृष्ण നമ്മൾ ഇന്ന് ഭക്തിരസാമൃത സിന്ധു അധ്യായം 4ലേക്ക് കടക്കും. ഇന്ന് നമുക്ക് 7 മണിക്ക് ലെവൽ 2 ക്ലാസ് ഉണ്ട്. അതുകൊണ്ടാണ് ഈ ആഴ്ച നമുക്ക് 5 മണിക്ക് ആക്കേണ്ടി വന്നത്. ലെവൽ 2 രണ്ടാമത്തെ ബാച്ച് തുടങ്ങി. അപ്പൊ ഇതേ ലിങ്കിൽ തന്നെയാണ് 7 മണിക്ക് ക്ലാസ്. അതുകൊണ്ടാണ് ഇന്ന് 5 മണിക്ക്. ഓക്കെ മതി. ഹരേ കൃഷ്ണ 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 ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपा गता मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरु श्रीयुतपदकमलं श्रीगुरुं वैष्णवांश्च श्रीरूपं साग्रजातं सहगण रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सहगण ललिता श्रीविशाखान्वितांश्च। हे कृष्णा करुणा सिन्धु दीनबन्धो जगत्पदे गोपेश गोपिकाकान्त राधा कान्त नमोऽस्तुते। तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो नमो नमः। नमः विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिनिति नामिने नमस्ते सरस्वती देवी गौरवाणी प्रचारिणे निर्विशेषशून्यवादी पाश्चात्यदेशतारिणे। जय जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण ഭക്തി രസാമൃത സിന്ധു ശ്രീ ശ്രീ രാധാ ഗോവിന്ദന് വേണ്ടി ആ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. വൃന്ദാവനത്തിലെ 6 ഗോസ്വാമികളുടെ സമർപ്പണം. നാനാശാസ്ത്ര വിചാരണൈക നിപുണോ സദ്ധർമ്മ സംസ്ഥാപകോ ലോകാനാം ഹിതകാരിണോ ത്രിഭുവനേ മാന്യോ ശരണ്യാകരോ രാധാ കൃഷ്ണ പദാരവിന്ദ ഭജന ആനന്ദേന മത്താലികോ വന്ദേ രൂപ സനാതനോ രഘുയുഗോ ശ്രീജീവ ഗോപാലകോ. ശുദ്ധമായ ഭക്തി സേവനത്തിന്റെ നിർവചനം: അന്യാഭിലാഷിതാശൂന്യം ജ്ഞാനകർമാദ്യനാവൃതം അനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ സർവോപാധി വിനിർമുക്തം തത്പരത്വേന നിർമ്മലം ഋഷികേന ഋഷികേശ സേവനം ഭക്തിരുച്യത്തെ. അധ ശ്രീകൃഷ്ണ നാമാദീന ഭവേഗ്രാഹ്യമിന്ദ്രിയൈ സേവേന്മുഖേ ഹി ജിഹ്വാദോ സ്വയമേവ സ്ഫുരദ്യഥഃ. നമ്മള് അധ്യായം 1 ആമുഖത്തിൽ സാമാന്യ ഭക്തിയെ കുറിച്ച് കണ്ടു. ഭക്തി രസത്തിൽ ഉള്ള മുൻകരുതലിനെ കുറിച്ച് നമ്മൾ കണ്ടു. അതിനുശേഷം നമ്മൾ ആമുഖത്തില് മംഗളാചരൻ ശുദ്ധ ഭക്തി സേവനത്തിന്റെ നിർവചനം, നമ്മുടെ ലക്ഷ്യം എന്താണ്, രചയിതാവ് സ്ഥാപിക്കുന്നത് ഭഗവാനും അദ്ദേഹത്തിന്റെ ഗുരുവിനും വൈഷ്ണവർക്കും പ്രണാമം അർപ്പിക്കുകയും അനുഗ്രഹങ്ങൾ അവർപ്പിക്കുകയും ചെയ്തു. ഇതിന്റെ അവലോകനം നൽകിയ ശേഷം ശുദ്ധമായ ഭക്തിയുടെ നിർവചനം നൽകുന്നു. ഭക്തിയുടെ അമൃത് മുഴുവൻ വികസിക്കുന്ന പ്രസ്താവനയാണ് സേവനം. അധ്യായം 1 നമ്മൾ ശുദ്ധമായ വികസന സേവനത്തിന്റെ സവിശേഷ ഗുണങ്ങൾ കണ്ടു. ഏതൊക്കെയാണ് 6 സവിശേഷതകൾ? ഭക്തിയുത സേവനത്തിലെ 6 സവിശേഷതകൾ: ക്ലേശാഗ്നി,
മോക്ഷ ലഘുത സുദുർലഭ താന്ത്രാനന്ദ വിശേഷാത്മ ശ്രീകൃഷ്ണ ആകർഷണി. ക്ലേശാഗ്നി ശുഭദ ശുഭദ മോക്ഷ ലഘുത സുദുർലഭ താന്ത്രാനന്ദ വിശേഷാത്മ ശ്രീകൃഷ്ണ ആകർഷണി. ഹരേ കൃഷ്ണ. അപ്പൊ ഈ 6 ശുദ്ധമായ വികസന സേവനത്തിന്റെ 6 സവിശേഷതകൾ നമ്മൾ കണ്ടു. രണ്ടാമത്തെ അധ്യായം വൈദ്യ സാധനാ ഭക്തിയും രാഗാനുഗ സാധനാ ഭക്തി. വൈദ്യ സാധനാ ഭക്തിയാണ് 2 തൊട്ട് 14 വരെയുള്ള അധ്യായത്തിൽ പറയുന്നത്. സാധനാ ഭക്തിയുടെ തത്വങ്ങളെ കുറിച്ച് നമ്മൾ കണ്ടു. മൂന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ എന്താണ് കണ്ടത്? മൂന്നാമത്തെ അധ്യായത്തില് നമ്മള് 3 തരത്തിലുള്ള ഭക്തന്മാരെ കുറിച്ച് കണ്ടു. 3 ഭക്തിയുത സേവനം ചെയ്യുന്ന ഉത്തമ ഭക്തർ. പിന്നെ നമുക്ക് കാണാം 3 ഭക്തരെ ഏതിൽ വെച്ചാണ് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്, എന്ത് വെച്ചാണ് തരംതിരിച്ചിരിക്കുന്നത്? അവരുടെ വിശ്വാസത്തെയും ജ്ഞാനം വെച്ചിട്ട് 3 തരത്തിലുള്ള ഭക്തന്മാർ: കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. അപ്പൊ 3 പേരുടെയും വ്യത്യാസങ്ങൾ നമ്മൾ കണ്ടു. കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. അതുപോലെ കനിഷ്ഠ അധികാരികളിൽ തന്നെ 4 വിഭാഗങ്ങൾ വരുന്നുണ്ട്. അതാണ് കനിഷ്ഠാധികാരികളിൽ 4 പേര് വരുന്ന ഏതാണ്? അർത്ഥാർത്ഥി, ജിജ്ഞാസു, ജ്ഞാനി. ഈ 4 തരം ആൾക്കാരും കനിഷ്ഠാധികാരികളാണ്. അവരും ശുദ്ധഭക്തരുമായിട്ടുള്ള സമ്പർക്കത്താൽ ഭക്തിയുത സേവനത്തിലേക്ക് എത്തിക്കപ്പെടുന്ന കാര്യം പറഞ്ഞു. പിന്നെ ഇതിനകത്ത് നമ്മൾ കണ്ടു ഈ ഭക്തിയിലെ ഉള്ള എന്താണ് നമുക്കുള്ള പ്രശ്നങ്ങൾ, ഭക്തിയിലെ തടസ്സങ്ങൾ 2 പേര് എന്തൊക്കെയാണ്? നമ്മളെ ഭക്തിയുത സേവനത്തിൽ മുന്നേറാനുള്ള തടസ്സങ്ങൾ ഭുക്തിയും മുക്തിയും. എന്തായിട്ടാണ് അതിനെ ഉപമിച്ചിരിക്കുന്നത് രൂപഗോസ്വാമി? ഭുക്തിയും മുക്തിയും ആരെയായിട്ടാണ് ദുർമന്ത്രവാദി. അതെ, ദുർമന്ത്രവാദിയുടെയും ദുർഭൂതങ്ങളുടെയും ആവേശത്തിന് തുല്യമാണ് ഈ ഭുക്തിയും മുക്തിയും, അല്ലെ? ഈ 2 കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് ഭക്തിയിൽ ഉയരാൻ സാധിക്കില്ല. നമ്മുടെ ഭക്തിയുടെ തുടക്കം എങ്ങനെയാണ്? ഭക്തിക്ക് തുടക്കം നമുക്ക് കിട്ടുക വൈഷ്ണവരുമായിട്ടുള്ള സമ്പർക്കം കൊണ്ട്. ഒരു വൈഷ്ണവ ഭക്തന്മാരുടെ സമ്പർക്കത്താലാണ് നമുക്ക് ഭക്തിയിലെത്തുക. ഭക്തിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? ഭക്തിയിൽ വിശ്വാസവും ജ്ഞാനത്തോടു കൂടി ഉണ്ടെങ്കിലേ നമുക്ക് ഭക്തിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കൂ. ഭക്തിയിലെ തടസ്സങ്ങളാണ് ഭുക്തിയും മുക്തിയും. ഇപ്പൊ ഭക്തി ചെയ്യുക എന്ന് പറഞ്ഞാൽ നമുക്ക് മെയിൻ ആയിട്ട് എന്താ വേണ്ടേ? ഭഗവാനോടുള്ള ആകർഷണം ഉണ്ടാകുക. അപ്പൊ ഭഗവാനിൽ ആകർഷണം ഉണ്ടാകുന്നത് ശുദ്ധഭക്തന്മാരിൽ നിന്നാണ് ആ ആകർഷണം നമുക്ക് കിട്ടുക. അങ്ങനെ ആകർഷണം കിട്ടിയതിന് ശേഷം നമ്മൾ ഭക്തിയിൽ ഉയരാനായിട്ട് വിശ്വാസവും ജ്ഞാനവും വളർത്തിയാൽ നമുക്ക് ഭക്തിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പൊ ഇതാണ് നമ്മൾ കണ്ടത്. വൈദ്യ സാധന ഭക്തി തുടങ്ങുന്നത് ശുദ്ധഭക്തന്മാരുടെ കാരുണ്യം കൊണ്ട്, അവരുമായിട്ടുള്ള സമ്പർക്കത്താൽ നമുക്ക് വൈദ്യ സാധന ഭക്തി തുടക്കം. അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വൈദ്യ സാധന ഭക്തി കുറച്ചുകൂടെ നമുക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ജ്ഞാനവും വിശ്വാസവും നമ്മുടെ ഗ്രന്ഥങ്ങളിലുള്ളതും നമ്മുടെ സ്പിരിച്വൽ മാസ്റ്ററിലുള്ള ആ വിശ്വാസവും, നമുക്ക് ആ ഗ്രന്ഥങ്ങളിലുള്ള ജ്ഞാനവും, ഭഗവാനിലുള്ള ആ വിശ്വാസം, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം കിട്ടിയാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് വൈദ്യ സാധന ഭക്തി കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ശുദ്ധ ഭക്തിയുത സേവനത്തില് തടസ്സമായിട്ടുള്ള ഭുക്തിയും മുക്തിയും അത് നമ്മൾ നിരസിക്കേണ്ടതാണ്. ഭുക്തിയും മുക്തിയും കാക്ഷിക്കാൻ പാടില്ല. ഇനി നമ്മൾ 4ാമത്തെ അധ്യായത്തിലേക്ക് പോവുകയാണ്. 4ാമത്തെ അധ്യായം ഭക്തിയുത സേവനം മുക്തിക്കും അപ്പുറമാണ്. അപ്പൊ മുക്തിക്കും അപ്പുറമാണ് ഭക്തിയുത സേവനം. എന്താണ് മുക്തി എന്ന് പറഞ്ഞാൽ? മുക്തി എന്ന് പറഞ്ഞാൽ ആ വാക്കിന്റെ അർത്ഥം ഭൗതികമായിട്ടുള്ളതിൽ നിന്ന് ത്യജിച്ചു വരിക. ഭൗതികമായിട്ടുള്ള സുഖവും ദുഃഖവും ത്യജിക്കുന്നതാണ് മുക്തി എന്ന് പറഞ്ഞാൽ. ഭൗതികമായിട്ടുള്ള ഒന്നിലും ആകർഷണമില്ലാത്ത അവസ്ഥ, അതാണ് മുക്തി. അപ്പൊ മുക്തി കാക്ഷിക്കുന്നില്ല. ഭക്തിയുത സേവനം മുക്തിക്കും അപ്പുറമാണ്, അതിനേക്കാളും ഉയരത്തിലാണ് ഭക്തിയുത സേവനം. അപ്പൊ ഒരു ഭക്തൻ ഒരിക്കലും മുക്തി കാക്ഷിക്കുന്നില്ല, മുക്തി വേണ്ട. അപ്പൊ എന്താണ് ഭക്തന്റെ ആഗ്രഹം? എന്താണ് ഭക്തന്? ഒരേ ഒരു ആഗ്രഹമേ ഉള്ളൂ. ഭക്തന്മാരുമായിട്ട് സംഘം ചേരുക, അതുപോലെ ഭഗവാനെ കുറിച്ച്
പറയുകയും ഭഗവാനെ കുറിച്ച് കീർത്തനം ചെയ്യുകയും ഭഗവാനെ ഓർമ്മിക്കുകയും ചെയ്യുക, അത് മാത്രമേ ഒരു ശുദ്ധ ഭക്തൻ ആഗ്രഹിക്കുന്നുള്ളൂ. അല്ലാതെ മുക്തിയും ഒന്നും അവർ ആഗ്രഹിക്കുന്നില്ല. അവരുടെ ആഗ്രഹം ഭക്തന്മാരുമായിട്ട് ഒന്നിച്ച് എല്ലാരും കൂടെ ചേർന്ന് ഭഗവാന്റെ കഥകൾ പറയുകയും ഭഗവാനെ പ്രകീർത്തിക്കുകയും കീർത്തനം ചൊല്ലുകയും ചെയ്യുന്നതാണ്. നമ്മുടെ ഭഗവത്ഗീതയില് 10ാമത്തെ അധ്യായത്തിൽ ഒരു ശ്ലോകമുണ്ട്. 10ാമത്തെ അധ്യായത്തില് 9ാമത്തെ ശ്ലോകം ഓർമ്മയുണ്ടോ? അഹമേവം വിദോർജുന മച്ചിത്ത പ്രാണ പരസ്പരം കഥയന്തശ്ച മാം നിത്യം. അതെ, അപ്പൊ അവിടെ എന്താണ് ഭഗവാൻ പറയുന്നത്? മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തീച്ച രമന്തിച്ച. എന്റെ ഭക്തന്മാർക്ക് എന്താണ് ആഗ്രഹം? മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം എല്ലാരും കൂടെ ചേർന്ന് എന്നെ കുറിച്ചുള്ള കഥകൾ കഥയന്തശ്ച മാം നിത്യം, അതിലാണ് അവർ ആനന്ദം കാണുന്നത്. എന്റെ ഭക്തന്മാർക്ക് ആനന്ദം നൽകുന്ന ഒന്ന് മാത്രമേ ഉള്ളൂ. എല്ലാരും ചേർന്നിരുന്ന് എന്നെ കുറിച്ചുള്ള കഥകളും എന്നെ കുറിച്ചുള്ള കീർത്തികളും പറഞ്ഞിരിക്കുന്നതാണ് എന്റെ ഭക്തന്മാർക്ക്. അവരെപ്പോഴും ചിത്തത്തിൽ എപ്പോഴും എന്നെ തന്നെ ധ്യാനിച്ചു കൊണ്ടിരിക്കും. 24 മണിക്കൂറും ഭഗവാനെ തന്നെ ഓർത്തുകൊണ്ട് ഭഗവാനെ കുറിച്ച് കേൾക്കാനും ഭഗവാനെ കുറിച്ച് പാടാനും കീർത്തിക്കാനുമാണ് കീർത്തിക്കുന്നതിലുമാണ് എന്റെ ഭക്തന്മാർ ആനന്ദം കാണുന്നത്. അപ്പൊ അതാണ് ഭക്തന്മാർക്ക് മുക്തി ആഗ്രഹിക്കുന്നില്ല. മുക്തി എന്ന് പറയുന്നത് എന്താണ്? ഭക്തിയുടെ ദാസിയായിട്ട് വരുമെന്നാണ്. നമ്മള് ഭക്തി ഉള്ളടത്ത് മുക്തി ദേവി വന്ന് ദാസിയായിട്ട് നിൽക്കും. നിങ്ങൾക്ക് മുക്തി തരാനായിട്ട് എപ്പോഴാണ് മുക്തി വേണ്ടത്? പക്ഷെ ഭക്തന്മാർക്ക് മുക്തി കാംക്ഷിക്കുന്നില്ല. അവർക്ക് ഭഗവാന്റെ ഭക്തിയുത സേവനം ചെയ്താൽ മതി. അതിന് എവിടെ വേണമെന്നും എങ്കിലും അത് അങ്ങനെ ഭഗവാന്റെ അടുത്ത് പോയി ചെയ്യണമെന്നും അവർ ആഗ്രഹിക്കുന്നില്ല. കാരണം ഈ ഭക്തന്മാരുടെ ചിന്ത എന്താണ്? നമ്മളെല്ലാരും ഭഗവാന്റെ അംശമാണ്. ഞാൻ ഭഗവാന്റെ സേവനം ചെയ്യുകയാണ്, ഭഗവാന്റെ ദാസന്മാരാണ്. ഭഗവാൻ എന്താഗ്രഹിക്കുന്നോ അത് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. അല്ലാതെ എനിക്ക് അവിടെ പോകണം എന്നുള്ള അത് അങ്ങനെ എനിക്ക് മുക്തി ലഭിക്കണം എന്ന് ചിന്തിച്ച് നമ്മൾ ഓരോന്ന് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവിടെ ഒരു സെൽഫിഷ് മൈൻഡാണ് വരുന്നത്. പക്ഷെ ഭക്തന്മാർ അങ്ങനല്ല. ഭഗവാൻ എന്താണ് ഇഷ്ടം അത് ചെയ്യാനാണ് ഞങ്ങൾക്ക് ആഗ്രഹം. ഞങ്ങൾക്ക് ഭഗവാനെ കുറിച്ച് കീർത്തിക്കാനും ഭഗവാൻ സേവനം ചെയ്യുകയും മാത്രം ചെയ്താൽ മതി. അതിന് ഭഗവാൻ തരുന്ന മുക്തി അവർ കാംക്ഷിക്കുന്നില്ല. അതൊരു സെൽഫിഷ് മെന്റാലിറ്റി ആയി പോകും. അതായത് ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ മാരീചൻ, നമുക്കറിയാം മാരീചൻ ആദ്യം ശ്രീരാമനെ കാണുന്നത് ശ്രീരാമൻ കുട്ടിയായിരുന്നപ്പോൾ വസിഷ്ഠ മുനി അടുത്ത് ചെന്നു. അപ്പൊ ഈ മാരീചനും മറ്റുള്ള അസുരന്മാരുടെയും ശല്യം കാരണം ശ്രീരാമൻ മാരീചനെ അപ്പൊ വധിക്കുന്നില്ല. ഒരു അമ്പെയ്യുമ്പം മാരീചൻ തെറിച്ചു പോയി മൈല് കണക്കിന് ദൂരെ തെറിച്ച് വീഴുകയാണ്. അതിനുശേഷം മാരീചന് രാ എന്നുള്ള ശബ്ദം കേൾക്കുമ്പോഴേ പേടിയാണ്, വിറയ്ക്കാൻ തുടങ്ങും. കാരണം ഇത്രയും ചെറിയ കുട്ടി ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ വലുതാകുമ്പോ എന്തായിരിക്കും, അതുകൊണ്ട് പേടിയായിരുന്നു. പിന്നീട് രാവണൻ വന്നിട്ട് ആദ്യം പറയുമ്പോ മാരീചൻ ഉപദേശിക്കും, അയ്യോ രാമന്റെ അടുത്ത് പോകരുത്, രാമൻ എന്ന് പറഞ്ഞ കുട്ടിയായിരുന്നപ്പോഴേ ഇതായിരുന്ന അവസ്ഥ, എനിക്ക് രാ എന്ന് കേൾക്കുമ്പോഴേ പേടിയാണ്, അതുകൊണ്ട് നീ ദയവ് ചെയ്ത് മറ്റ് കാര്യങ്ങളൊന്നും ചെയ്യാതെ അടങ്ങിയിരിക്കാനായിട്ട് ഉപദേശിക്കും. പിന്നീട് നമ്മുടെ ആരാണ് ശൂർപ്പണഖ വീണ്ടും വന്ന് രാവണനെ എരികേറ്റും. അങ്ങനെ രാവണൻ വീണ്ടും വരും. രാവണൻ വന്നിട്ട് എന്താ പറയുന്നത്? ഒന്നുകിൽ നീ എന്റെ കൈയാൽ വധിക്കപ്പെടും, അല്ലെങ്കിൽ നീ രാമന്റെ കൈയാൽ, എന്താന്ന് വെച്ചാൽ നീ തീരുമാനിച്ചു, അല്ലെങ്കിൽ നീ അവിടെ രാമന്റെ അടുത്തായിരിക്കും പോകേണ്ടതെന്ന് പറയും. അപ്പൊ മാരീചൻ എന്താ തീരുമാനിക്കുക? മാരീചൻ എന്താ ചിന്തിക്കുക? രാമന്റെ അടുത്ത് പോയി മരിക്കുന്നതായിരിക്കും. അതെ, രാവണനെ പോലുള്ള ദുഷ്ടന്റെ കൈയാൽ വധിക്കപ്പെടുന്നതിൽ നല്ലതല്ലേ രാമന്റെ കൈയാൽ വധിക്കപ്പെട്ടാൽ എനിക്ക് മുക്തിയെങ്കിലും ലഭിക്കും. അപ്പൊ അവിടെ മാരീചൻ എന്താണ്? മുക്തി ലഭിക്കും, അതൊരു ആഗ്രഹത്തോടു കൂടി സ്വന്തം കാര്യം ചിന്തിച്ചുകൊണ്ടാണ് രാമന്റെ അടുത്ത് എന്തായാലും ഞാൻ മരിക്കുമല്ലോ എന്ന് പറഞ്ഞു പോന്നത്. കൂടാതെ മാരീചൻ എന്താ ചെയ്തത്? മറ്റുള്ള ഒരു പ്രയോജനവും ഇല്ലാതെ മറ്റുള്ളവർക്ക് ദോഷം വരുന്ന രീതിയിലാണ് മാരീചന്റെ പ്രവൃത്തി. ഭഗവാന്റെ കൈകൊണ്ട് വധിക്കപ്പെട്ടത് കൊണ്ട് മോക്ഷം ലഭിക്കും, ശരിയാണ്.
പക്ഷെ അവിടെ എന്താ നമ്മുടെ ശരിക്കുള്ള ശുദ്ധഭക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ച ശ്ലോകത്തില് അനുകൂല്യേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തം. അവിടെ അനുകൂലമായിട്ട് ഭഗവാൻ അനുകൂലമായിട്ടാണ് നമ്മൾ സേവനം ചെയ്യേണ്ടത്. അനുകൂലമായിട്ട് സേവനം ആണോ മാരീചൻ ചെയ്തത്? മാരീചൻ സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തമായിട്ട് മുക്തി ലഭിക്കണം എന്നുള്ള ചിന്തയോട് കൂടിയാണ് രാമന്റെ കയ്യാൽ വധിക്കപ്പെടുന്നത്. അപ്പൊ മുക്തി എവിടെയാണ് മുക്തി എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്? ഈ രാക്ഷസന്മാരും എല്ലാവർക്കും മുക്തി ലഭിക്കുന്നത് സായൂജ്യ മുക്തിയാണ്. 5 തരം മുക്തിയാണ് നമുക്കുള്ളത്. അപ്പം 5 തരം മുക്തി എന്ന് പറഞ്ഞാൽ ഒന്ന് സായൂജ്യ മുക്തി, സാരൂപ്യ മുക്തി, സാലോക്യ മുക്തി, സാഷ്ടി. ഇങ്ങനെ 5 തരം മുക്തിയാണ് ഉള്ളത്. സായൂജ്യ മുക്തി, സാരൂപ്യ മുക്തി, സായൂജ്യം, സാരൂപ്യം, സാഷ്ടി, സാലോക്യം, സായുജ്യം. അപ്പൊ സായുജ്യം ഒന്ന് സായുജ്യ മുക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാനുമായി ഒന്നായി ചേരുക, അതായത് ബ്രഹ്മജ്യോതിയിൽ ലയിക്കുക. ഇതാണ് സായുജ്യ മുക്തി. സായുജ്യ മുക്തി. രണ്ടാമത്തത് ഭഗവാനുമായിട്ട് ഒരേ ഗ്രഹത്തിൽ, അതാണ് സാലോക്യ മുക്തി. സാലോക്യ മുക്തി എന്ന് പറഞ്ഞാൽ ഭഗവാൻ എവിടെയാണോ, ഏത് ഗ്രഹത്തിലാണോ അതേ ഗ്രഹത്തിൽ തന്നെ നമ്മൾ ജീവിക്കുന്നതാണ് സാലോക്യ മുക്തി. മൂന്നാമത്തെ മുക്തി എന്ന് പറയുന്നത് സാമീപ്യ മുക്തി. സാമീപ്യ മുക്തി എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ കൂടെ ഇരുന്ന് കിട്ടുന്ന മുക്തിയാണ് സാമീപ്യ മുക്തി. ഈ 5ാമത് എഴുതിയേക്കുന്നതാണ് നിരന്തരമായ കൂട്ടായ്മ, അതായത് ഭഗവാന്റെ കൂടെ തന്നെ ഉണ്ട് സാമീപ്യ മുക്തി. ഭഗവാന്റെ അതേ ഐശ്വര്യം, അതാണ് സാർഷ്ടി. സാർഷ്ടി എന്ന് പറഞ്ഞാൽ ഭഗവാൻ എന്ത് ഐശ്വര്യമാണോ ആ ഐശ്വര്യങ്ങളെല്ലാം മുക്താത്മാക്കൾക്കും കിട്ടുന്നു. സാരൂപ്യം. സാരൂപ്യം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അതേ ശരീര സവിശേഷതകൾ, രൂപം. സാരൂപ്യം, ഭഗവാന് ഉള്ള രൂപം എന്താണോ അതേ രൂപമുള്ളവരാണ് സാരൂപ്യം. 5 തരത്തിലുള്ള മുക്തിയാണ്. സായുജ്യ മുക്തി, അതാണ് ഭഗവാനുമായി ഒന്നായി ചേരുന്നത്. സാലോക്യം. ലോക്യം ആ വാക്കിൽ തന്നെ ഉണ്ട്, ഒരേ ലോകത്തിൽ അല്ലെ ഒരേ ഗ്രഹത്തിൽ. സാലോക്യം, അതാണ് ഒരേ ഗ്രഹത്തിൽ ജീവിക്കുന്നു ഭഗവാന്റെ കൂടെ, സാലോക്യ മുക്തി. മൂന്നാമത്തത് ശാരീരിക സവിശേഷതകൾ, അതായത് ഭഗവാൻ ഏത് രൂപമാണോ അതേ രൂപം തന്നെയായിരിക്കും ആ ഗ്രഹത്തില് ഭഗവാന്റെ അതേ രൂപത്തിൽ താമസിക്കുന്നവരാണ് ആ മുക്താത്മാക്കൾക്ക്. അതേ രൂപം, അതാണ് സാരൂപ്യം. മൂന്നാമത്തത് അതേ ശാരീരിക സവിശേഷതകൾ, അതേ ഐശ്വര്യമുള്ളതാണ് സാർഷ്ടി. ഭഗവാനുമായിട്ട് എപ്പോഴും സാമീപ്യമുള്ളത്, ആ കൂട്ടി ചേർന്ന് നിൽക്കുന്നതാണ് സാമീപ്യ മുക്തി. ഈ 5 എണ്ണത്തില് ഭക്തന്മാർ ഒട്ടും ആഗ്രഹിക്കാത്ത ഇതിലേതാണ്? ഈ ഒരു മുക്തിയെ അവർ വെറുക്കുന്നു, അത് വേണ്ടേ വേണ്ട. ഇതിൽ ഈ 5 എണ്ണത്തിൽ ഏതാണ്? സായുജ്യം. സായുജ്യ മുക്തി ആഗ്രഹിക്കുന്നേ ഇല്ല. സായുജ്യ മുക്തി, ഇപ്പൊ ഈ അസുരന്മാരെല്ലാം ഭഗവാന്റെ കൈയാൽ വധിക്കപ്പെടുമെന്ന് പറഞ്ഞാൽ അവരെല്ലാം സായുജ്യമാണ് ലഭിക്കുക. അപ്പം സായുജ്യം എന്ന് പറഞ്ഞാൽ മുക്തിയാണ്. മുക്തി എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള ക്ലേശങ്ങളൊന്നുമില്ല, ഭൗതികമായിട്ടുള്ള എല്ലാം സുഖ ദുഃഖം ദ്വന്ദ്ങ്ങളിൽ നിന്നെല്ലാം മുക്തി ലഭിച്ചു, അതിലൊന്നും ആ ബോണ്ടേജ് എല്ലാം പോയി ബ്രഹ്മജ്യോതിയിൽ അലിയുന്നു. അപ്പൊ ഈ ബ്രഹ്മജ്യോതിയിൽ പോയാൽ അവിടെ രൂപമൊന്നുമില്ല, ഭഗവാന് രൂപമില്ല, പ്രകാശം മാത്രം. എപ്പോഴും ശാന്തി ശാന്തി എന്ന് മാത്രം, വേറെ ഒരു ആക്ടിവിറ്റീസും ഇല്ല, ഒരു കാര്യങ്ങളും അവിടെ ചെയ്യുന്നില്ല. പക്ഷെ ഭക്തൻ എന്താണ് വേണ്ടത്? എപ്പോഴും ഭക്തിയുത സേവനം ചെയ്യണം, ഭഗവാനെ കുറിച്ച് കേൾക്കണം, ഭഗവാനെ കുറിച്ച് കീർത്തനം പറയണം. അങ്ങനത്തെ ഒരു പ്രവർത്തികളും സായുജ്യ മുക്തി ലഭിക്കുന്നവർക്ക് കിട്ടില്ല. അപ്പൊ എല്ലാരും മുക്തി മുക്തി എന്ന് പറഞ്ഞു. മുക്തി എന്ന് പറഞ്ഞ് ഈ പ്രശ്നങ്ങളിൽ നിന്ന്, ഭൗതികമായിട്ടുള്ള പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടാൽ മതിയോ? രക്ഷപ്പെട്ടതിന് ശേഷം എന്ത് ചെയ്യും? അതിനെക്കുറിച്ച് ഒരു ശാന്തി മാത്രം മതി എന്ന് ചിന്തിക്കുന്നവരാണ് ഈ സായുജ്യ മുക്തി. അപ്പൊ ഭക്തന്മാർ ഒരിക്കലും ആ ഒരു മുക്തികളിൽ ഈ 5ാമത്തെ സായുജ്യ മുക്തിയെ കുറിച്ച് ചിലപ്പോ പറയത്തേ ഇല്ല, 4 മുക്തികൾ എന്നേ പറയും. ഇതൊരു മുക്തിയായിട്ട് പോലും ശുദ്ധഭക്തന്മാർ കരുതുന്നില്ല. കാരണം അവിടെ ഭഗവാന്റെ ഗുണ രൂപ ലീല സേവനം ഒന്നും അവിടെ കിട്ടില്ല. അതുകൊണ്ട് അവർ ഒട്ടും ആഗ്രഹിക്കുന്നില്ല, അവര് വെറുക്കുന്ന ഒരു സ്ഥലമാണ് ഈ എന്താണ് സായുജ്യം. അതിലും നല്ലത് ഇവിടെ തന്നെ നിന്ന് നമുക്ക് ഭഗവാനെ കുറിച്ച് എന്തെല്ലാം പറയാം, അത് ആഗ്രഹിക്കുന്നവരാണ് ഭക്തന്മാർ. അതാണ് സായുജ്യ മുക്തി. രണ്ടാമത്തത് ഒരേ ഗ്രഹത്തിൽ സാലോക്യ മുക്തി. സാലോക്യ മുക്തി എന്ന് പറഞ്ഞാൽ ഇപ്പൊ വൈകുണ്ഠത്തില് താമസിക്കുന്ന ആൾക്കാരെല്ലാം ഭഗവാന്റെ അതേ ലോകത്തിലാണ്, ഒരേ ലോകത്തിൽ താമസിക്കുന്നു. അപ്പൊ ഈ പറയുന്ന ഈ 4, 2, 3, 4, 5 ഈ മുക്തിയെല്ലാം വൈകുണ്ഠ ലോകവുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. അതേ ശാരീരിക സവിശേഷതകൾ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. എന്താ വൈകുണ്ഠത്തിലുള്ള ആൾക്കാർ എങ്ങനെയാണ്?
വൈകുണ്ഠത്തിലുള്ളവരുടെ കൈ എത്ര കൈയാണ്? അവരെ കണ്ടാൽ എങ്ങനെ ഇരിക്കുക? നമ്മള് ചില 4 കൈ. ആ 4 കൈ ഭഗവാനെ ഭഗവാനെ പോലെ ഇരിക്കും. ഭഗവാന്റെ അതേ രൂപമാണ്. ഭഗവാന്റെ ആ നീലവർണ്ണത്തിൽ തന്നെയാണ് ഇവരും ഇരിക്കുക. 4 കൈകളും കയ്യിൽ ശംഖചക്രമൊക്കെ കാണും. ഏതാണ് ഭഗവാൻ, ഏതാണ് ഈ ഭക്തന്മാരെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഭഗവാന് മാത്രമേ ശ്രീവത്സം എന്ന ആ ഒരു വെള്ളി കളറിലെ രോമം ഭഗവാന്റെ നെഞ്ചില് ആ ശ്രീവത്സം ഉള്ളത് അത് നോക്കിയാൽ മനസ്സിലാകത്തുള്ളൂ, ഇതാണ് നമ്മുടെ ഭഗവാൻ. ശ്രീവത്സമുള്ള ആ സിംഹാസനത്തിൽ ഇരിക്കുന്നതായിരിക്കും ഭഗവാൻ. ബാക്കി എല്ലാവരും അതേ രൂപമാണ്, അതേ ശാരീരിക സവിശേഷതകൾ. ഇപ്പൊ വിഷ്ണു ദൂതന്മാരായിട്ട് വരുന്ന വൈകുണ്ഠത്തിൽ നിന്ന് വരുന്നവരെല്ലാം ഈ ചതുർഭുജരായിട്ടാണ് വരിക. അപ്പൊ അതാണ് സാരൂപ്യം, ഒരേ രൂപമുള്ളത്, അതേ ശാരീരിക സവിശേഷതകൾ ഉള്ളതാണ് സാരൂപ്യം. അതുപോലെ ഒരേ ഗ്രഹത്തിൽ അവരെല്ലാം ഭഗവാൻ നിൽക്കുന്ന അതേ ഗ്രഹത്തിൽ തന്നെയാണ്. ഭഗവാന്റെ അതേ ഐശ്വര്യം അവർക്കുമുണ്ട്, ഭഗവാന്റെ എല്ലാ ഐശ്വര്യങ്ങളും അവരും ആസ്വദിക്കുന്നുണ്ട്. പിന്നെ ഭഗവാന്റെ കൂടെ തന്നെയാണ് അവരും ഉള്ളത്. ഭഗവാന്റെ നിരന്തരമായ കൂട്ടായ്മയും അവർക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ഇതാണ് ഈ മറ്റുള്ള 4 മുക്തികൾ. അപ്പൊ ഒരു ശുദ്ധഭക്തൻ എന്താണ് ആഗ്രഹിക്കുന്നത്? ഇതൊന്നും ആഗ്രഹിക്കുന്നില്ല. വൈകുണ്ഠ വാസസ്ഥലം പോലും വിമോചനത്തിനുള്ള എല്ലാ ആഗ്രഹങ്ങളും വൃന്ദാവനത്തിലെ ഭക്തർ നിരസിക്കുകയാണ്. അപ്പൊ വൈകുണ്ഠത്തിൽ കാരണം വൈകുണ്ഠത്തിൽ എന്ന് പറയുമ്പോ നമുക്കറിയാം 5 രസങ്ങളുണ്ട്. ഏതൊക്കെയാണ് 5 രസങ്ങൾ? ശാന്തരസം, ദാസ്യരസം, സാഖ്യം, വാത്സല്യം, മാധുര്യം. അപ്പൊ അത് ആദ്യം ശാന്തരസം. ശാന്തരസം എന്ന് പറഞ്ഞാൽ ന്യൂട്രൽ ആയിട്ടിരിക്കും. ഭഗവാനുമായിട്ട് നേരിട്ട് അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. ഇപ്പൊ ഭഗവാന്റെ ഓടക്കുഴല്, ഭഗവാന്റെ കിരീടം, ഭഗവാന്റെ ഈ കവച കുണ്ടലങ്ങളെല്ലാം ഇതെല്ലാം ഒരു ശാന്തരസത്തിലാണ് സേവനം ചെയ്യുന്നത്. പ്രത്യേകിച്ചൊന്നും ഭഗവാന് ചെയ്യുന്നില്ല. അത് ശാന്തം. പിന്നെ ദാസ്യം. ദാസ്യം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഭഗവാന്റെ ദാസനായിട്ട് നിൽക്കും. ദാസനായിട്ട് നിന്ന് ഭഗവാന് ഉള്ള സേവനം ചെയ്യുന്നതാണ് ദാസ്യരസം. അതിനു മുകളിലാണ് സാഖ്യരസം. സാഖ്യരസം എന്ന് പറഞ്ഞാൽ ഭഗവാനുമായിട്ട് ആ ഒരു ഫ്രണ്ട്ഷിപ്പ്, സുഹൃത്ത് ബന്ധം സ്ഥാപിക്കുന്നു. അപ്പൊ സുഹൃത്ത് എന്ന് പറഞ്ഞാല് ഇപ്പോ കൂടിപ്പോയാൽ വൈകുണ്ഠത്തില് നമുക്ക് ഭഗവാനെ സുഹൃത്തായിട്ട് കാണുക എന്ന് പറഞ്ഞാൽ ഭഗവാനെ ഒന്ന് ഷേക്ക് ഹാൻഡ് കൊടുക്കാൻ മാത്രം പറ്റും. പക്ഷേ ഗോലോകത്ത് എങ്ങനെയാണ്? തോളെ കൈയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കി പുറത്തു കയറി ഇരുന്ന് ഓടി ചാടി, അതാണ് ആ ആത്മബന്ധം. ആ ആത്മബന്ധം ഒരിക്കലും വൈകുണ്ഠത്തിൽ കിട്ടില്ല. അവിടെ ഭഗവാന് ദാസ്യവും ശാന്തവും മാത്രമേ, ദാസ്യരസത്തിലും ശാന്തം, കൂടുതലും ദാസ്യരസത്തിൽ മാത്രമേ ഭഗവത് സേവനം ഈ പറയുന്ന വൈകുണ്ഠ ലോകത്ത് ലഭിക്കുകയുള്ളൂ. ഒരേ ഗ്രഹത്തിൽ ഒരേ ശാരീരിക സവിശേഷതകൾ, അതേ ഐശ്വര്യം, ഭഗവാന്റെ നിരന്തരമായ കൂട്ടായ്മ ഉള്ളവർക്ക് എങ്ങനെ ഭഗവാനെ സേവിക്കാൻ കഴിയൂ? കൂടിപ്പോയ ദാസ്യരസം. എന്നാൽ ഗോലോകത്ത് എങ്ങനെയാണ്? ഗോലോകത്ത് നമുക്ക് സാഖ്യരസത്തിൽ ഭഗവാന് സുഹൃത്ത് ബന്ധത്തിൽ നമുക്ക് സേവനം ചെയ്യാൻ സാധിക്കും. വാത്സല്യരസം, യശോദാമ്മ എങ്ങനെയാണ് ഭഗവാനെ കാണുന്നതല്ലേ? ഈ പരമ ദിവ്യോത്തമ പുരുഷനെ അവിടെ ഉരലിൽ കെട്ടിയിട്ട് വടി കൊണ്ട് അടിക്കാനിട്ട് ഓടിക്കുകയാണ്. അപ്പൊ ആ ഒരു ആത്മബന്ധവും എവിടെ കിട്ടൂ ഭഗവാന്? അത് ഗോലോക വൃന്ദാവനത്തിൽ. കൂടാതെ മാധുര്യരസം, ഗോപികമാർക്കും ഭഗവാനുമായിട്ടുള്ള ആ രസം. വൈകുണ്ഠത്തിൽ ഭഗവാൻ ലക്ഷ്മീപതിയാണ്. ലക്ഷ്മി ദേവിയുമായിട്ട് മാത്രമേ അവിടെ സേവനം ചെയ്യുന്നുള്ളൂ. ലക്ഷ്മി ദേവിക്ക് മാത്രമേ ഭഗവാനെ ആ ഒരു മാധുര്യരസത്തിലുള്ള സേവനം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോ അതാണ് ഈ 5 മുക്തികൾ എന്ന് പറയുന്നത്. എന്നാൽ ഭക്തന്മാർക്ക് ഇതൊന്നും ആഗ്രഹിക്കുന്നില്ല. അവർക്ക് എപ്പോഴും ഭഗവാന്റെ സേവനം ചെയ്യുക, ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഭഗവാൻ അവിടെ ഗോലോകത്തിൽ ചെയ്ത ലീലകളൊക്കെ കേൾക്കാനും അത് കീർത്തനം ചെയ്യാനും ഭഗവാന്റെ നാമം ജപിക്കാനും ഒക്കെയാണ് ഭക്തന്മാർക്ക് ആഗ്രഹം. അപ്പൊ അതിന് റെഫറൻസ് ആയിട്ട് ആരൊക്കെയാണ് ഞങ്ങൾക്ക് മുക്തി വേണ്ട എന്ന് പറഞ്ഞിട്ടുള്ളത് എന്ന് ഇവിടെ നമ്മുടെ ഭക്തിരസാമൃത സിന്ധുവില് 4-ാമത്തെ അധ്യായത്തിൽ രൂപ ഗോസ്വാമി കുറെ ശ്രീമദ് ഭാഗവതത്തിലെയും മറ്റ് പല ഭക്തന്മാര് മുക്തിയെ നിരസിക്കുന്ന ശ്ലോകങ്ങൾ ഓരോന്നായിട്ട് വിശദീകരിക്കുകയാണ് രൂപ ഗോസ്വാമി ഇവിടെ.
അപ്പൊ നമ്മള് കലിയുഗ ധർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മുടെ കലിയുഗ ധർമ്മം? നാമസങ്കീർത്തനം. നാമസങ്കീർത്തനം, അതാണ് നാമസങ്കീർത്തനം. നാമജപമല്ല, കീർത്തനവും അല്ല. നാമജപം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ തന്നെ ഇരുന്ന് ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാം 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 ഹരേ ഹരേ നമ്മൾ ജപിക്കുന്നു. രണ്ടാമത് കീർത്തനം എന്ന് പറഞ്ഞാൽ നമ്മൾ പാട്ട് പോലെ നാമം ജപിക്കുന്നു, ഭഗവാന്റെ ഭജനയൊക്കെ കീർത്തനം ചെയ്യുന്നു. സങ്കീർത്തനം എന്ന് പറഞ്ഞാൽ എല്ലാരൂടെ ഒന്നിച്ച് ഭക്തന്മാരെല്ലാരൂടെ ചേർന്ന് ചെയ്യുക, അതാണ് യുഗധർമ്മം. ഇതല്ലേ നമ്മളെ ശ്രീമദ് ഭാഗവതത്തിൽ അവസാനത്തെ ശ്ലോകത്തിൽ പറയുന്നു, നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം നമാമോ ദുഃഖശമനം തം നമാമി ഹരിംപരം. ഹരിംപരം നാമസങ്കീർത്തനമാണ് നമ്മളെ എല്ലാ ദുഃഖങ്ങളിൽ നിന്ന് രക്ഷ തരുന്നത്. അപ്പോ ഏറ്റവും വലിയ സന്തോഷം, ഏറ്റവും വലിയ ആനന്ദം നമുക്ക് കിട്ടുന്നത് എന്താണ്? ഭക്തന്മാരുമായിട്ട് ചേർന്ന് ഭഗവാനെ കുറിച്ച് പ്രകീർത്തിക്കുകയും ഭഗവാന്റെ കീർത്തനങ്ങൾ ആലപിക്കുകയും ചെയ്യുന്നതിലാണ്. അങ്ങനെ ആഗ്രഹിക്കുന്ന ആ ഭക്തന്മാർക്ക് മുക്തി എന്ന് പറയുന്നത് അവർക്ക് വളരെ തുച്ഛമായിട്ടാണ് കാണുന്നത്. മുക്തിയൊന്നും വേണ്ട. ഇപ്പം ഭഗവാന്റെ അടുത്ത് ഗോലോകത്ത് വരാൻ പറഞ്ഞാൽ പോലും വേണ്ട, ഞങ്ങൾ ഇവിടെ നിന്നോളാം ഭഗവാനെ, ഇവിടെ ഭക്തന്മാരുമായിട്ട് നിന്ന് ഇങ്ങനെ നാമസങ്കീർത്തനം ചെയ്യുന്നതിൽ പരമാനന്ദം ആ ശുദ്ധ ഭക്തന് മറ്റൊന്നും ലഭിക്കുന്നില്ല. പിന്നെ ഭഗവാന്റെ ആഗ്രഹം പോലെ ചെയ്യണം, അല്ലാതെ എനിക്കത് വേണം, എനിക്ക് അവിടെ പോയേ പറ്റൂ എന്നുള്ള ചിന്ത. നമ്മളിപ്പോ തുടക്കത്തിലൊക്കെ ആകുമ്പോ ഈ കനിഷ്ഠാധികാരി ഈ ആദ്യമായിട്ട് വരുമ്പോ നമ്മൾ അവരെ ഭഗവാനിലോട്ട് അട്രാക്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? നമ്മളുടെ ഇവിടുത്തെ ദുഃഖമൊക്കെ മാറും, ഗോലോകത്ത് പോണം എന്നൊക്കെ പറയും. പക്ഷെ ഒരു ലെവല് കഴിയുമ്പോൾ ശുദ്ധ ഭക്തിയിലേക്ക് എത്തുന്ന അത്രയും വലിയ ഉത്തമ അധികാരികൾ, അവർക്ക് മുക്തി പോലും വേണ്ട. മുക്തി എന്ന് പറയുന്നത് ദാസിയായിട്ട് വരും. ഇതിന് ഉദാഹരണം നമുക്ക് നോക്കാം, ആരൊക്കെയാണ് മുക്തി പോലും വേണ്ട എന്ന് പറഞ്ഞത്. അപ്പോ ഭക്തന്മാര് ഭഗവാന്റെ സേവനത്തിലാണ് ആകൃഷ്ടരായിട്ടിരിക്കുന്നത്. അവർക്ക് 5 തരം മുക്തിയും ആഗ്രഹിക്കുന്നില്ല. 5 തരം മുക്തിയെ കുറിച്ചാണ് നമ്മളിപ്പോ പറഞ്ഞത്. അപ്പോ ഈ 5 മുക്തി പോലും ആഗ്രഹിക്കുന്നില്ല. അപ്പോ എന്തായിരിക്കും? ഭൗതികമായിട്ടുള്ള ഒന്നിനോടും അവർക്ക് ഒരു തീരെ താല്പര്യമില്ല താനും. അപ്പൊ ഭക്തി സേവനത്തിൽ എല്ലാ വിമോചനത്തെയും മറികടക്കുന്നു. ഇതില് റെഫറൻസ് ആയിട്ട് ആരൊക്കെയാണ് മുക്തിയെ വേണ്ട എന്ന് വെച്ചതെന്ന് നമ്മളിവിടെ നോക്കുകയാണ്. അപ്പൊ ആദ്യം ഇതിൽ പറയുന്നു പൃഥു മഹാരാജാവ്. നമ്മുടെ ആദ്യത്തെ അധ്യായത്തില് 49-ാമത്തെ പേജില് പുസ്തകത്തിലുണ്ട്. പൃഥു മഹാരാജാവ് പറയുന്നതാണ്. പൃഥു മഹാരാജാവ് ഇത് ശ്രീമദ് ഭാഗവതത്തില് 4-ാമത്തെ ക്യാൻഡോ അല്ലെ, 20.24 അതിലാണ് പൃഥു മഹാരാജാവ് പറയുന്നത്. ഈ പൃഥു മഹാരാജാവ് എന്താണ് പറയുന്നത്? ഭഗവാനെ, മുക്തി നേടിക്കഴിഞ്ഞാൽ അങ്ങയുടെ പ്രശസ്തി ഗീതങ്ങൾ കേൾക്കാൻ കഴിയുന്നില്ലെങ്കിൽ, അങ്ങയുടെ പാതാരവിന്ദങ്ങളെ കുറിച്ച് ഭക്തന്മാരുടെ അകക്കാമ്പിൽ നിന്നുയരുന്ന സങ്കീർത്തനങ്ങൾ കേൾക്കാനാവില്ലെങ്കിൽ, സർവാതിശായിയായ ഈ പരമാനന്ദ സുധ തുടർന്നു ലഭിക്കുകയില്ലെങ്കിൽ എനിക്ക് മുക്തിയോ ആത്മീയ മോചനമോ ആവശ്യമില്ല. അപ്പൊ ഭഗവാനെ കുറിച്ച് കേൾക്കാനും പറ്റുന്നില്ല, ഗീതങ്ങൾ പാടാനും പറ്റുന്നില്ല, ഭഗവാന്റെ ഭക്തന്മാരിൽ നിന്ന് ആ സങ്കീർത്തനങ്ങൾ കേൾക്കാനാവുന്നില്ല. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എനിക്കിത് വേണ്ട. പക്ഷെ എന്താണ് ആഗ്രഹിക്കുന്നത്? നിരന്തരം അങ്ങയെ സ്തുതിച്ചു പാടാൻ പരസഹസ്രം നാവുകൾ, അവ നിരന്തരം കേൾക്കാൻ പരസഹസ്രം കാതുകൾ എനിക്ക് നൽകി അനുഗ്രഹിക്കണമേ എന്ന് മാത്രമായിരിക്കും എന്റെ പ്രാർത്ഥന. അപ്പൊ അവർക്ക് എന്താണ്? ദയവായി എനിക്ക് ദശലക്ഷക്കണക്കിന് നാവുകളും ചെവികളും തരൂ, ഞാൻ ഒരിക്കലും മോചനം ആവശ്യപ്പെടുന്നില്ല. ഈ ഭഗവാനെ കുറിച്ച് കേൾക്കാനൊന്നും പറ്റുന്നില്ലേ, പിന്നെ അവിടെ പോയിട്ട് എന്തിനാണ്? അതാണ് പൃഥു മഹാരാജാവ് പറയുന്നത്. അപ്പൊ ഇവിടെ മുക്തിയെ നിരസിക്കുകയാണ് പൃഥു മഹാരാജാവ്. അടുത്തത് ഭരത മഹാരാജാവ് പറയുന്നു. ഭരത മഹാരാജാവ് പറയുന്നത് എല്ലാ സൗകര്യങ്ങളും എളുപ്പത്തിൽ ഉപേക്ഷിക്കുകയും ലക്ഷ്മിജിയുടെ വാഗ്ദാനങ്ങൾ സ്വീകരിക്കാതിരിക്കുകയും ചെയ്തു. മഹാനായ ചക്രവർത്തി ഭരതന് ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ സേവിക്കുന്നതിലുള്ള ആസക്തി അതിതീവ്രമായിരുന്നു. അദ്ദേഹം ഭൂമിയിലെ തന്റെ ചക്രവർത്തി പദം, മക്കളോടുള്ള വാത്സല്യം, തന്റെ സമൂഹം, സുഹൃത്തുക്കൾ, രാജകീയ സുഖസമൃദ്ധി, സുന്ദരിയായ പത്നി എന്നിവയെല്ലാം നിഷ്പ്രയാസം ഉപേക്ഷിക്കാൻ കഴിഞ്ഞു. ഭൗതികമായ സകല ഐശ്വര്യങ്ങളും അദ്ദേഹത്തിന് നൽകാൻ ഭാഗ്യദേവത തയ്യാറായിരുന്നു. പക്ഷെ ആ വക സമൃദ്ധികളൊന്നും അദ്ദേഹം കൈക്കൊണ്ടില്ല. ആ ഒരു മനോഭാവം,
ഭാരത മഹാരാജാവിന്റെ ആ ഒരു മനോഭാവത്തെ ശുകദേവ ഗോസ്വാമി പ്രകീർത്തിക്കുകയാണ്. അദ്ദേഹം പറയുന്നു, ഭഗവാൻ മധുസൂദനന്റെ സർവാധിശായിയായ രൂപത്തിൽ ആകൃഷ്ടരായവരിൽ ആരും, പല ഋഷിമാരും ആഗ്രഹിക്കുന്ന മുക്തി പോലും നിസ്സാരമായി തള്ളിക്കളയുന്നു. ഭൗതിക സമൃദ്ധിയുടെ കാര്യം പിന്നെ പറയാനുണ്ടോ? അപ്പോ പൃഥു മഹാരാജാവ് പറഞ്ഞു, ഭരത മഹാരാജാവ് പറയുന്നു. ഇനി അടുത്തത് 6ാമത്തെ അധ്യായത്തില് വൃത്രാസുരൻ. വൃത്രാസുരൻ ആരാണ്? വൃത്രാസുരൻ ആരാന്ന് മനസ്സിലായോ? ഭൂമിദേവിയുടെ മകനാണ്. ചിത്രകേതു രാജാവ് ഇങ്ങനെ തന്നെ വിമാനത്തിലൂടെ ഭാര്യമാരുമായിട്ട് യാത്ര ചെയ്തപ്പോഴാണ് അവിടെ പാർവതി ദേവി മഹാദേവന്റെ മടിയിലിരുന്നു. അങ്ങനെ മഹാദേവൻ അവിടെ പ്രഭാഷണം ചെയ്യാണ് മറ്റ് മഹർഷിമാരുടെ മുമ്പില്. അപ്പൊ അത് കണ്ട് ചിത്രകേതു രാജാവ് ഒന്ന് ചിരിച്ചു. ശരിക്കും ചിരിച്ചതെന്ന് പറഞ്ഞാൽ മഹാദേവനെ ഓർത്ത്, ഇത്രയും മുക്തനായിട്ട് ഇരിക്കുവാണല്ലോ, ഇത്രയും പേരുടെ സദസ്സിൽ ഇരുന്നിട്ട് പോലും, സ്വന്തം ഭാര്യ മടിയിൽ ഇരുന്നിട്ട് പോലും അതിലൊന്നും ആസക്തിയിലല്ലാതെ മുക്തനായി നിൽക്കുന്ന കണ്ട്, കൂടാതെ ഒരു സുഹൃത്ത് ബന്ധം എന്നുള്ള രീതിയിൽ ചിരിച്ചു. മഹാദേവനും അത് ലാഘവത്തോടെ ചിരിച്ചു. പക്ഷേ പാർവതി ദേവിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ശപിക്കുന്നു. ആ ശപിച്ചപ്പോ വൃത്രാസുരനായി. ഈ വൃത്രാസുരൻ പറയുന്ന അതാണ് ഈ ഒരു അധ്യായത്തിൽ പറയുന്നത്. വൃത്രാസുരൻ പറയുന്നു, ഭഗവാനെ, ഭക്തിയുത സേവനം ഉപേക്ഷിച്ചാൽ ഒരു പക്ഷേ എന്നെ ധ്രുവലോകത്തിലേക്ക് ഉയർത്തി എന്ന് വരാം. അതല്ലെങ്കിൽ പ്രപഞ്ചത്തിലെ സർവ്വലോകങ്ങളുടെ അധിപതിയാക്കി എന്ന് വരാം. എന്നാൽ എനിക്കത് വേണ്ട. യോഗസിദ്ധികളും വേണ്ട. ആത്മീയ വിമോചനവും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങയുമായുള്ള സമ്പർക്കവും അനശ്വരവും സർവാതിശായിയുമായ സേവനം അങ്ങേക്ക് ചെയ്യാനുള്ള അവസരവുമേ എനിക്ക് വേണ്ടൂ. അപ്പൊ മറ്റൊന്നും വേണ്ട, ഒന്നിന്റെ അധിപനാകണ്ട, ധ്രുവലോകത്തിൽ ഒന്നും ഉയരണ്ട, ആത്മീയ വിമോചനവും ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്ത് മതി? ഭഗവാനുമായിട്ടുള്ള സമ്പർക്കവും സർവാതിശായിയായ ഭഗവാന് സേവനം ചെയ്യുക, അത് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ എന്ന് വൃത്രാസുരൻ. എനിക്ക് സ്വർഗമോ മറ്റു ഉയർച്ചകളോ ലഭിക്കുകയേക്കാം, പക്ഷെ എനിക്ക് അങ്ങയുടെ സഹകരണവും സേവനവും മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. അതാണ് വൃത്രാസുരൻ. ഇപ്പൊ വൃന്ദാവനത്തിലുള്ള ഭക്തന്മാര് വൈകുണ്ഠത്തിൽ വാസം പോലും അവർക്ക് ആവശ്യമില്ല. വൃന്ദാവനത്തിലുള്ളവര് പിന്നെ വൈകുണ്ഠത്തിൽ വരാൻ ആഗ്രഹിക്കുകയില്ല. എല്ലാ ആഗ്രഹങ്ങളും മറ്റ് ഭൗതികമായിട്ടുള്ളതിനെ കുറിച്ച് പിന്നെ പറയണ്ടല്ലോ. വൈകുണ്ഠത്തെ വാസം പോലും മറ്റെല്ലാ മുക്തികളും വൃന്ദാവനത്തിലുള്ള ഭക്തന്മാർ ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഇനി വീണ്ടും ഭക്തിയും മുക്തിയും നിരസിക്കുന്ന മറ്റു പരാമർശങ്ങൾ. ഒരുപാട് എക്സാമ്പിൾസ് ആണ് ഈ ഒരു അധ്യായത്തില് നമ്മളെ രൂപ ഗോസ്വാമി തന്നിരിക്കുന്നത്. ഈ പുസ്തകത്തിൽ ഓരോ പാരഗ്രാഫിലും ശ്രീമദ് ഭാഗവതത്തിലെ ഓരോ റെഫറൻസ് എടുത്ത്, അതാണ് ഇതൊരു റിസർച്ച് പേപ്പർ പോലെയാണ്. പല ബുക്കുകളിൽ നിന്നും പലയിടത്തുനിന്നും റെഫറൻസ് എടുത്ത് കണ്ടോ, ഇവര് പറഞ്ഞിട്ടുണ്ട്, ഈ ഭക്തൻ പറഞ്ഞു, എല്ലാരും മുക്തിയെ നിരസിക്കുന്ന ഓരോ ശ്ലോകങ്ങൾ എടുത്തെടുത്ത് പറയുകയാണ്. ഇപ്പൊ വൃത്രാസുരനാണ് ഇപ്പൊ ഇത് പറഞ്ഞത്. ഇപ്പൊ വൃത്രാസുരൻ ഇത് പറഞ്ഞതിന് ശേഷം 6ാമത്തെ അധ്യായത്തിൽ ശിവൻ സതീദേവിയോട് പറയുന്നു. അപ്പോ സതീദേവി അല്ലെങ്കിൽ പാർവതി ദേവിയുടെ അടുത്ത് പറയുന്നത് എപ്പോഴാണ്? ചിത്രകേതുവിനെ ശപിച്ചു കഴിഞ്ഞപ്പോ ചിത്രകേതു എങ്ങനെയാ വന്നത്? അത് സ്വീകരിച്ച്, അമ്മ തന്ന ആ ഒരു ശാപം ഞാൻ ഇരു കൈകളും നീട്ടി സ്വീകരിക്കുകയാണ്. അപ്പൊ മഹാദേവൻ പറയുകയാണ്, സതീദേവിയോട് പറയുന്നു, കണ്ടോ, അത്രയും വലിയ ഭക്തനാണ്, എങ്ങനെയാണ് ആ ഒരു ഭക്തൻ ഇവിടെ ആ ഒരു ശാപം കിട്ടിയിട്ട് പോലും ഒരു ഭയവുമില്ലാതെ അതിനെ ഏറ്റുവാങ്ങിയത്? അതാണ് ശുദ്ധ ഭക്തൻ. നാരായണ പരസർവേ, എല്ലാം ഭഗവാനാണ്. അങ്ങനെയുള്ളവർ വേറെ ഒന്നും ആഗ്രഹിക്കുന്നില്ല. ശാപം കിട്ടിയാൽ പോലും അവൻ ആ ശാപം കിട്ടിയതിലും അത് എങ്ങനെ ഭക്തിയിലേക്ക് കൊണ്ടുവരാമെന്ന് ചിന്തിക്കുന്നതാണ്. അപ്പൊ അത് ഒരു ഭയവും ഇല്ലാത്തതാണ് തന്റെ ശുദ്ധഭക്തർ. പ്രിയെ, നാരായണൻ ഭക്തിയുള്ളവർ ഒന്നിനെയും ഭയപ്പെടുന്നില്ല. ഉപരിലോകങ്ങളിലേക്ക് ഉയർത്തപ്പെട്ടാലും ഭൗതിക മാലിന്യത്തിൽ നിന്ന് നിത്യമുക്തി ലഭിച്ചാലും, അതല്ല നരക സമാനമായ ജീവിത അവസ്ഥയിലേക്ക് ചവിട്ടി താഴ്ത്തിയാൽ പോലും, അല്ലെങ്കിൽ എന്തിനേറെ ഏതു പരിതസ്ഥിതിയിലും അവർ ഒന്നിനെയും ഭയപ്പെടുന്നില്ല. അപ്പൊ ചിത്രകേതുവിന്റെ ആ ഒരു റിയാക്ഷൻ കണ്ട്, എങ്ങനെയാണ് ഒരു ശാപം കിട്ടിയപ്പോ ചിത്രകേതു അതിനെ ഏറ്റെടുത്തത്, അത് കണ്ടിട്ട്
ശിവൻ സതീദേവിയോട് പറയുകയാണ്, ഒന്നിനെയും ഭയപ്പെടുന്നില്ല ഒരു ഭക്തൻ നാരായണന്റെ പാതാരവിന്ദങ്ങളിൽ അഭയം പ്രാപിച്ചിരിക്കുന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് തന്നെ ഭൗതിക ലോകത്തിൽ ഏതു പരിതസ്ഥിതിയും സമാനമാണ്. സ്വർഗമായാലും നരകമായാലും ഭൗതികമായിട്ടുള്ള ഏത് മാലിന്യങ്ങളിൽ നിന്ന് മുക്തി ലഭിച്ചാലും ഇല്ലെങ്കിലും എല്ലാം അവർക്ക് സമാനമാണ്. കാരണം അവര് ഭഗവാനിൽ സ്വയം അർപ്പിച്ചവരാണ്, എല്ലാം ഭഗവാന് സമർപ്പിച്ച് ജീവിക്കുന്നവരാണ്. അങ്ങനെയുള്ളവർ ഏത് പരിതസ്ഥിതിയിലും സമാനനായിട്ട് നിൽക്കുന്നു എന്ന് ഇവിടെ മഹാദേവൻ തന്നെ പറയുന്നു. അടുത്തത് ഉദാഹരണമായിട്ട് പറയുന്നത് പ്രഹ്ലാദൻ പറയുന്നു. അപ്പൊ ഇതിനു മുമ്പ് ഒരെണ്ണമുണ്ട്, 51ാമത്തെ പേജിൽ വരുന്നുണ്ട്. ഇന്ദ്രൻ പറയുന്നുണ്ട്. ഇന്ദ്രൻ ദിതിയോട് പറയുന്നു, അമ്മേ, എല്ലാ വിധത്തിലുമുള്ള ആഗ്രഹങ്ങളും ഉപേക്ഷിച്ച് ഭഗവാങ്കൽ ഭക്തിയുത സേവനം ചെയ്യുന്നവർക്കറിയാം അവരുടെ താല്പര്യം എന്തെന്ന്. അവരാണ് ജീവിത പൂർണ്ണതയിലേക്ക് പുരോഗമിക്കുന്ന കാര്യത്തിൽ ഏറ്റവും വിദഗ്ധൻ. അടുത്തതാണ് പ്രഹ്ലാദൻ പറയും. പ്രഹ്ലാദൻ പറയുന്നത് എന്താണ്? പ്രഹ്ലാദൻ പറയുന്നു, ജപിക്കുക, പിന്നെ മുക്തി ആവശ്യമില്ല, ആവശ്യമില്ല എന്ന് പറയുന്നു. ഇവിടെ പറയുന്നത്, നാസ്തിക കുടുംബത്തിൽ പിറന്ന സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഭഗവാൻ കൃഷ്ണനെ പ്രീതിപ്പെടുത്താൻ കഴിഞ്ഞാൽ അതിലും കൂടുതലായി ഒന്നും നേടാനില്ല. അഥവാ നിങ്ങൾക്ക് കൃഷ്ണനെ സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞാൽ സർവ്വ ആഗ്രഹങ്ങളും താനേ പൂർത്തീകരിക്കപ്പെടും. അങ്ങനെ ഇരിക്കെ പിന്നെ എന്തിന് നിങ്ങൾ കാമ്യകർമ്മങ്ങളുടെ പിറകെ പോകുന്നു? അപ്പൊ ഇത് പ്രഹ്ലാദൻ ആരെടുത്താണ് ഈ പറയുന്നത്? ഈ പറയുന്ന വാക്കുകൾ പ്രഹ്ലാദൻ ആർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, കേൾക്കണില്ലേ? കേൾക്കുന്നുണ്ട് മാതാജി. നാസ്തിക കുടുംബത്തിൽ പിറന്ന സുഹൃത്തുക്കളെ, പ്രഹ്ലാദൻ ആരെടുത്താ പറയാ? തന്റെ സുഹൃത്തുക്കൾ. അവിടെ ഗുരുകുലത്തില് പഠിക്കാൻ പോയില്ലേ, ചണ്ട അമർക്കടുത്ത് പഠിക്കാൻ പോയപ്പോ ആ ബ്രേക്ക് സമയത്ത് നമ്മുടെ പ്രഹ്ലാദൻ അവർക്ക് ഉപദേശങ്ങൾ കൊടുക്കില്ലേ, അതാണ്. അപ്പൊ പറഞ്ഞു കൊടുക്കുന്ന ആ ശ്ലോകമാണ് ഇവിടെ പറയുന്നത്. നാസ്തിക കുടുംബത്തിൽ പിറന്ന സുഹൃത്തുക്കളെ, ഭഗവാൻ കൃഷ്ണനെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ അതിലും കൂടുതലായി ഒന്നും നേടാനില്ല. അഥവാ നിങ്ങൾക്ക് ഭഗവാനെ സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞാൽ സർവ്വ ആഗ്രഹങ്ങളും താനേ പൂർത്തീകരിക്കപ്പെടും. അങ്ങനെ ഇരിക്കെ പിന്നെ എന്തിന് നിങ്ങൾ കാമ്യകർമ്മങ്ങളുടെ പുറകെ പോകുന്നു? ആത്മീയ വിമോചനമോ ഭൗതിക ബന്ധത്തിൽ നിന്നുള്ള മോചനമോ കൊണ്ട് പിന്നെ എന്ത് നേടാൻ? സദാ തിരുനാമം ഉരുവിടുകയും തന്തിരുവടിയുടെ പാതാരവിന്ദങ്ങളിൽ സുധാസ്വദിക്കുകയും ചെയ്യുന്നവന് ഇപ്പറഞ്ഞതിൽ ഒന്നും ആവശ്യമില്ല. അപ്പൊ തിരുനാമം ജപിക്കണം, ഭഗവത് കഥകൾ കീർത്തനം ചെയ്യണം, കേൾക്കണം. അതിൽ കിട്ടുന്ന ആനന്ദം അത് അനുഭവിക്കുക ചെയ്തവർ ബാക്കിയുള്ള എല്ലാ ഭൗതിക ആഗ്രഹലബ്ധിയും അതിനു ഉപരിയാണ്. ഭഗവാനെ കുറിച്ച് കീർത്തനം ചെയ്യുകയും ഭഗവാനെ കുറിച്ച് കഥകൾ കേൾക്കുകയും എല്ലാം ചെയ്യുന്നത് മറ്റുള്ള ആ ഭൗതികമായിട്ടുള്ളതിനേക്കാളും ഉപരിയാണെന്ന് പ്രഹ്ലാദൻ തന്നെ ഇവിടെ പ്രസ്താവന വെളിവാക്കുന്നു. അടുത്തതായിട്ട് 7ാമത്തെ അധ്യായത്തില് 7ാം സ്കന്ധം 8ാമത്തെ അധ്യായത്തില് 42. ഭഗവാനെ, ഞങ്ങളുടെ കടമ എപ്പോഴും നിങ്ങളെ സേവിക്കുക എന്നതാണ്. അങ്ങ് എല്ലാ കാര്യങ്ങളും ആസ്വാദകനാണ്. ഇന്ദ്രൻ പറയുന്നതാണ്. ഇന്ദ്രൻ പറയുന്നു, ആരെടുത്താണ്? നരസിംഹദേവനെ പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ നരസിംഹദേവൻ അവതരിച്ചു, ഹിരണ്യകശിപുവിനെ വധിച്ചു. ഹിരണ്യകശിപുവിനെ വധിച്ചതിന് ശേഷം ഓരോ ദേവന്മാരും വന്ന് ബ്രഹ്മാവ് പ്രാർത്ഥന അർപ്പിക്കും, അതുപോലെ ഇന്ദ്രൻ പ്രാർത്ഥന അർപ്പിക്കും. അപ്പൊ ഇന്ദ്രൻ പ്രാർത്ഥന അർപ്പിക്കുമ്പോൾ പറയുന്നതാണ്, ഭഗവാനെ, ഞങ്ങളുടെ കടമ എപ്പോഴും അങ്ങയെ സേവിക്കുക എന്നതാണ്. അങ്ങാണ് എല്ലാത്തിന്റെയും ആസ്വാദകൻ. അങ്ങനെയുള്ള ഭക്തന്മാർ മുക്തി പോലും ആഗ്രഹിക്കുന്നില്ല. ഭൗതിക സമൃദ്ധിയുടെ കാര്യം പിന്നെ പറയേണ്ടതുണ്ടോ? യഥാർത്ഥത്തിൽ ഞങ്ങൾ യജ്ഞാംശങ്ങളുടെ അനുഭോക്താക്കളല്ല. ഞങ്ങളുടെ ഒരേ ഒരു ധർമ്മം അങ്ങയുടെ സേവനത്തിൽ നിരതനാകുക എന്നതാണ്. അങ്ങാണ് എല്ലാത്തിന്റെയും ഭോക്താവെന്ന് ഇന്ദ്രൻ പറയുകയാണ്. അപ്പൊ എല്ലാരും ഇതാണ് പറയുന്നത്, സേവനം ചെയ്യുക, ഭഗവാനെ കുറിച്ച് പ്രകീർത്തിക്കുക, കീർത്തനം ചെയ്യുക, സേവനം ചെയ്യുക. ഇത് തന്നെ ഓരോരുത്തരും പറഞ്ഞത് തെളിവുകളായിട്ട് ഇവിടെ രൂപഗോസ്വാമി പറഞ്ഞു തരികയാണ്. അടുത്തത് ഗജേന്ദ്രൻ. ഗജേന്ദ്രന്റെ പ്രാർത്ഥനയിലാണ് പറയുന്നത്. ഗജേന്ദ്രൻ എന്താണ് പറയുന്നത്? ഭഗവാനെ, അങ്ങേക്ക് വേണ്ടിയുള്ള ഭക്തിയുത സേവനത്തിൽ നിന്ന് ലഭിക്കുന്ന അതീന്ദ്രിയമായ പരമാനന്ദം അനുഭവിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് അങ്ങയിൽ നിന്ന് മറ്റു ചില അനുഗ്രഹങ്ങൾ ഞാൻ അഭ്യർത്ഥിച്ചത്.
എന്നാൽ മഹാത്മാക്കളുടെ പാദസേവനത്തിലൂടെ ഭൗതികമായ അഭിലാഷങ്ങളിൽ നിന്ന് മുക്തി നേടിയ യഥാർത്ഥ ഭക്തന്മാർ സദാ പരമാനന്ദ പരോധിതിയിൽ മുങ്ങിക്കുളിക്കുകയാണെന്നും ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ അങ്ങയുടെ സർവ മംഗളദായകമായ ഗുണഗണങ്ങളെ വാഴ്ത്തിപ്പാടുന്നതിൽ സർവവിധ സംതൃപ്തിയും അനുഭവിക്കുകയാണെന്നും ഞാൻ മനസ്സിലാക്കുന്നു. അതിൽ കൂടുതലായി ഒന്നും ആഗ്രഹിക്കാനോ പ്രാർത്ഥിക്കാനോ അവർക്കില്ല. ഞാൻ പ്രീതിയാണ് ചോദിക്കുന്നത്, പക്ഷെ ഭഗവാന്റെ മഹത്വമല്ലാത്ത ഭക്തർ ചോദിക്കില്ലെന്ന് എനിക്കറിയാം. അപ്പൊ ഭക്തന്മാർ എന്തേ ചോദിക്കുകയുള്ളൂ? ഭഗവാന്റെ മംഗളാദിയായ ഗുണഗണങ്ങളെ വാഴ്ത്തിപ്പാടുന്നതിൽ, അതിലാണ് ഭഗവാനെ വാഴ്ത്തിപ്പാടുന്നതിലാണ് സംതൃപ്തി അനുഭവിക്കുന്നത്. ആ സംതൃപ്തി അനുഭവിക്കുന്നു. അതിൽ കൂടുതൽ ഒന്നും ആഗ്രഹിക്കാനോ പ്രാർത്ഥിക്കാനോ അവർക്കില്ല. അപ്പൊ ഗജേന്ദ്രൻ പറയുന്നു, ഞാൻ അങ്ങനെ ആഗ്രഹിക്കാനുള്ള ലെവലിലൊന്നും ആയിട്ടില്ല, അങ്ങനെയുള്ള ആനന്ദം അനുഭവിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ മറ്റു ആഗ്രഹങ്ങൾ. കാരണം ഗജേന്ദ്രൻ എങ്ങനെയാണ് വിഷമഘട്ടത്തില് ഭഗവാനെ വിളിച്ചതാണ്. എന്നാൽ ഗജേന്ദ്രൻ പറയുന്നു, പക്ഷെ ഭഗവാനെ ഉള്ള ആ മഹാത്മാക്കൾ എങ്ങനെയാണ് ഭഗവാനെ കുറിച്ചുള്ള വാഴ്ത്തിപ്പാടുന്നതിൽ സംതൃപ്തി അനുഭവിക്കുകയാണ്. അങ്ങനെയുള്ളവർക്ക് ഒരു ആഗ്രഹവും കാണില്ല, മറ്റൊന്നും അവർ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയും. അടുത്തത് 10ാമത്തെ സ്കന്ധത്തില് നിന്റെ താമരപാദത്തിലെ പൊടി പിടിച്ചിരിക്കുന്ന മറ്റെന്തിനേയും ഒരു അത്തിപ്പഴവും കാര്യമാക്കുന്നില്ല. ഇത് നമ്മുടെ 10ാമത്തെ സ്കന്ധത്തില് നാഗപത്നികൾ, കാളിയന്റെ ഭാര്യമാർ കാളിയനെ അങ്ങനെ മരിക്കാറായപ്പോ ഭാര്യമാർ വന്ന് പ്രാർത്ഥനകൾ അർപ്പിക്കുകയാണ്, തന്റെ ഭർത്താവിനെ വധിക്കരുത്, അങ്ങനെ പ്രാർത്ഥന അർപ്പിക്കുന്നതാണ്. ഭഗവാൻ, അങ്ങയുടെ പാതാരവിന്ദനുകളുടെ രേണുക്കൾ അത്ഭുതകരങ്ങളാണ്. ആ പാദപാംസുക്കൾ നേടി ഭാഗ്യം സിദ്ധിച്ചവർ സ്വർഗലോകമോ പ്രപഞ്ചാധിപത്യമോ അത്യന്തം രഹസ്യമായ യോഗസിദ്ധികളോ ഭൗതികാസക്തിയിൽ നിന്നുള്ള മോചനമോ പോലും നിസ്സാരമായി കണക്കാക്കുന്നു. മറ്റു തരത്തിൽ പറഞ്ഞാൽ ആ പാദപംസുക്കൾ അണിയുന്നവർ മറ്റു സിദ്ധികളൊക്കെ തൃണം പോലെ കണക്കാക്കുന്നു. അപ്പൊ എല്ലാ സിദ്ധികളും വെറും തൃണം, പുല്ലുപോലെയാണ് കണക്കാക്കുന്നത് അല്ലെ. ഭഗവാന്റെ ആ പാദകമലം, അതിൽ ആകൃഷ്ടനായിട്ടുള്ളവർ, അത് ആ ഭഗവാന്റെ പാദധൂളി അണിയുന്നവർ, അവർ വേറൊന്നും അവർക്ക് ആഗ്രഹിക്കുന്നില്ല എന്ന് നാഗപത്നിമാർ ഇവിടെ പറയുന്നു. ഇവിടെ നമുക്ക് 53ാമത്തെ പേജില് 2ാമത്തെ ആ പാരഗ്രാഫിൽ കാണാം 5 തരത്തിലുള്ള എന്താണ് മുക്തിയെ കുറിച്ച് പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഇത് കാണുന്നുണ്ടോ മാതാജി? 53ാമത്തെ പേജിലാണ് നമ്മളിപ്പോ വായിക്കുന്നത്. അവിടെ ദുർവാസാവിനോട് ഭഗവാൻ വൈകുണ്ഠനാഥൻ പറയുന്നത് ശ്രദ്ധേയമാണ്. എനിക്ക് വേണ്ടി ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നതിൽ സംതൃപ്തി അടയുന്നവരാണ് എന്റെ യഥാർത്ഥ ഭക്തന്മാരെല്ലാം. അതുകൊണ്ട് 5 തരത്തിലുള്ള മുക്തിയിൽ ഒന്നുപോലും ആഗ്രഹിക്കുന്നില്ല. ആ 5 മുക്തികളാണ് സായുജ്യം, സാമീപ്യം, സാരൂപ്യം, സാലോക്യം, സാഷ്ടി എന്ന് പറയുന്നത് എന്റെ സമൃദ്ധികൾ മുഴുവനും നേടുക. അതിന്റെ ബ്രാക്കറ്റിൽ എഴുതിയിട്ടില്ല, അത് സാഷ്ടിയാണ്. ഈ 5 മുക്തികൾ, ഇത് ഒന്നുപോലും എന്റെ ഭക്തന്മാർ ആഗ്രഹിക്കുന്നില്ല. ഇവയിൽ പോലും താല്പര്യമില്ലാത്ത സ്ഥിതിക്ക് അവർക്ക് ഭൗതിക സമൃദ്ധിയെ എത്ര നിസ്സാരമായി കണക്കാക്കുന്നു എന്ന് വ്യക്തമാണ്. ഹരേ കൃഷ്ണ. അപ്പം ഇനി അടുത്തത് ആരാണ് പറയുന്നത്? വീണ്ടും റെഫറൻസ് ആണ്, കണ്ടോ? എല്ലാ ഭക്തന്മാര് മുക്തിയും നിഷേധിക്കുന്ന ഭക്തന്മാര്, ഓരോ ഭക്തന്മാര് പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ എടുത്ത് പറയുകയാണ് രൂപഗോസ്വാമി. അടുത്തത് 10ാമത്തെ സ്കന്ധത്തില് 87ാം അധ്യായത്തില് ഇവിടെ ആരാണ്? വേദങ്ങളുടെ മൂർത്ത രൂപമായ ശ്രുതികൾ ഭഗവാനെ പ്രാർത്ഥിക്കുന്നു. ഭഗവാൻ, ആത്മജ്ഞാനം എന്നാൽ എന്തെന്ന് മനസ്സിലാക്കാൻ വിഷമമാണ്. അങ്ങിവിടെ പ്രത്യക്ഷമായതു തന്നെ ഞങ്ങൾക്ക് ആത്മജ്ഞാനം പകർന്നു തരാനാണ്. അതുകൊണ്ട് തന്നെ ജീവമുക്തരായ ആത്മീയ ആചാര്യന്മാരുമായി ബന്ധം പുലർത്താൻ വേണ്ടി ഗാർഹിക സുഖാനുഭൂതികളെല്ലാം ത്യജിച്ച് ഇവിടെ എത്തിയിരിക്കുന്നവരും അങ്ങേക്ക് വേണ്ടി ഭക്തിയുത സേവനം മാത്രം നിരതരായ ഭക്തർ മുക്തിയെ നിസ്സാരമായി തള്ളിക്കളയുന്നു. നിങ്ങളുടെ ഭക്തർ എല്ലാ സൗകര്യങ്ങളും നിരസിക്കുന്നു, ഭക്തി സേവനത്തിൽ പൂർണ്ണമായി ലയിക്കുന്നു. അടുത്തത് ഉദ്ധവരോട് പറയുന്നതാണ്. എന്റെ ഭക്തർ 4 തരത്തിലുള്ള ആത്മീയ ഐശ്വര്യം പോലും അംഗീകരിക്കില്ല. അപ്പൊ ഈ 4 തരം, നമ്മൾ ശരിക്കും 5 തരമല്ലേ പഠിച്ചത്, ഇവിടെ എന്താ 4 തരമാക്കിയത്? ഏതാ ഒരെണ്ണം അവര് ഉദ്ദേശിക്കാത്ത ഒരെണ്ണം ഏതാണ്? സായുജ്യത്തെ ഒരു മുക്തിയായിട്ട് പോലും കൂട്ടുന്നില്ല. കാരണം അത്
ഭക്തന്മാർ ഒട്ടും ആഗ്രഹിക്കാത്ത ഒന്നാണ് സായുജ്യമുക്തി. അപ്പൊ ഇവിടെ 4 തരം, അതായത് സാരൂപ്യം, സാമീപ്യം, സാഷ്ടി, സാലോക്യം, ഈ 4 തരത്തിലുള്ള ഐശ്വര്യം പോലും അംഗീകരിക്കുന്നില്ല എന്റെ ഭക്തൻ. മുക്തി എന്ന് പറഞ്ഞാൽ അത് ഭൗതിക സുഖങ്ങളുടെ പൂർണ്ണത ത്യാഗമാണെന്ന് വ്യക്തമാക്കുകയാണ് ഇവിടെ ഈ ശ്ലോകം. ഭക്തർക്ക് യാതൊരു ബാഹ്യ പ്രേരണയും കൂടാതെ തന്നെ ഭൗതിക ജീവിതം ഉപേക്ഷിക്കാൻ കഴിയും. ഒപ്പം ഭഗവാൻ കൃഷ്ണന്റെ അത്ഭുത ലീലകളെ കുറിച്ച് കേട്ടും തിരുനാമങ്ങൾ ഉരുവിട്ടും അതീന്ദ്രിയമായ പരമാനന്ദം അനുഭവിക്കാനും സാധിക്കും. അടുത്തത് 10ാമത്തെ സ്കന്ധത്തില് 14ാമത്തെ അധ്യായത്തില് പറയുന്നത്, അതും ഉദ്ധവരെടുത്ത് ഭഗവാൻ പറയുന്നതാണ്. ഭഗവാൻ പറയുന്നു, ഉദ്ധവരെ, എന്നെക്കുറിച്ചും എന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചുമുള്ള ചിന്തകൾ കൊണ്ട് നിറഞ്ഞ മനസ്സോടു കൂടിയവർ ബ്രഹ്മപദമോ ഇന്ദ്രപദമോ സർവലോകാധിപത്യമോ അഷ്ടൈശ്വര്യ സിദ്ധിയോ എന്തിനധികം മുക്തി പോലും ആഗ്രഹിക്കുന്നില്ല. അതാണ് ഭഗവാന്റെ ശുദ്ധ ഭക്തർ. ഒന്നും ആഗ്രഹിക്കുന്നില്ല. ഭഗവാനെ കുറിച്ച് കേൾക്കുക, കീർത്തനം ചൊല്ലുക, അതിൽ ആനന്ദം കണ്ടെത്തുക, അത് മാത്രമേ ആ ശുദ്ധ ഭക്തർ ആഗ്രഹിക്കുന്നുള്ളൂ. തന്റെ ഭക്തന് ബ്രഹ്മമോ ഇന്ദ്രന്റെ സ്ഥാനമോ 8 അതീന്ദ്രിയ പരിപൂർണതകളോ ഒന്നും ആവശ്യമില്ല എന്ന് പറയുന്നു. അടുത്തത് 12ാമത്തെ സ്കന്ധത്തില് പറയുന്നുണ്ട്. അത് ദേവിയോട് പറയുകയാണ്. മഹാദേവൻ ദേവിയോട് പറയുകയാണ്, മാർക്കണ്ഡേയൻ ശുദ്ധമായ സ്നേഹം നേടി, അതിനാൽ ഒരു അനുഗ്രഹവും ആഗ്രഹിക്കുന്നില്ല. ദേവി, മഹർഷി മാർക്കണ്ഡേയൻ എന്ന മഹാബ്രാഹ്മണന് ഭഗവാനിൽ അചഞ്ചലമായ ഭക്തിയും വിശ്വാസവും സിദ്ധിച്ചു. എന്നാൽ ഒരിക്കലും ഭഗവാനോട് എന്തെങ്കിലും വരം ചോദിച്ചിട്ടില്ല. ഭൗതിക ലോകത്ത് നിന്നുള്ള മോചനം പോലും മാർക്കണ്ഡേയൻ ചോദിച്ചിട്ടില്ല. അടുത്തതായിട്ട് പറയുന്നത് എന്താ? പത്മപുരാണത്തിലെ ദാമോദരാഷ്ടകം. അപ്പൊ ദാമോദരാഷ്ടകത്തിലെ ഏത് ശ്ലോകമാണ്? നമ്മൾ എല്ലാരും എല്ലാ ദിവസവും ഇപ്പൊ ദാമോദരാഷ്ടകം ചൊല്ലുകയാണ്. അതിൽ ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ട് മോക്ഷം വേണ്ട എന്ന് പറയുന്നുണ്ട്. അത് ഏത് ശ്ലോകമാണ്? അതിൽ പറയുന്നുണ്ട്, വരം ദേവമോക്ഷം വരം ദേവമോക്ഷം ഇദം ദേവപുർനാഥ ഗോപാലബാലം സദാ മേ മനസ്യ വീരസ്തം കിമന്യൈ. അവിടെ എന്താ പറയുന്നത്? എനിക്ക് ഒരു മോക്ഷവും വേണ്ട, സദാ എന്റെ മനസ്സിൽ ആ ഗോപാല രൂപത്തിലുള്ള ആ ദാമോദരനെ മാത്രം മനസ്സിൽ വന്നാൽ മതി. അപ്പൊ അതാണ് അടുത്തത് പറയുന്നത്. പത്മപുരാണത്തില് ദാമോദരാഷ്ടകത്തിലും അവിടെ പറയുന്നുണ്ട്. പിന്നീട് ഒരു പാരഗ്രാഫില് ദാമോദരനെ കുറിച്ച് വർണ്ണിക്കുകയാണ്. ദാമം എന്താണ്, ദാമോദരൻ എന്ന പേര് എങ്ങനെ വന്നു? ദാമം എന്നാൽ കയറ്, ഉദരം എന്നാൽ വയറ്. അപ്പം കൃഷ്ണനെ ആ കുരുത്തക്കേട് കാരണം ഉരലിൽ യശോദാമ്മ കെട്ടിയിട്ടിരിക്കുകയാണ്. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അപ്പോ ദാമോദരന്റെ പ്രാർത്ഥന എന്താ? ഭഗവാനെ, അങ്ങ് എല്ലാറ്റിന്റെയും അധിപനാണ്, അങ്ങാണ് എല്ലാ അനുഗ്രഹങ്ങളും നൽകുന്നത്. ബ്രഹ്മാവ്, ശിവൻ തുടങ്ങിയ അനേകം ദേവന്മാരുണ്ട്. അവരും തങ്ങളുടെ ഭക്തന്മാരുടെ അഭീഷ്ടങ്ങൾ സാധിച്ചു കൊടുക്കാറുണ്ട്. ഉദാഹരണത്തിന് ശിവൻ രാവണന് വരം നൽകി, ബ്രഹ്മാവ് ഹിരണ്യകശിപുവിന്. അതേസമയം ശിവനും ബ്രഹ്മാവും ആരെയാണ് പ്രാർത്ഥിക്കുക? അവർക്ക് അനുഗ്രഹം കൊടുക്കുന്നത് ഭഗവാനാണ്. അതുകൊണ്ട് അദ്ദേഹം സർവാനുഗ്രഹദാതാവാണ് എന്ന് വിശേഷിപ്പിക്കുന്നു. ഞാൻ അങ്ങയോട് മുക്തിയോട് അടുപ്പിക്കുന്ന ഭൗതിക സാഹചര്യമോ അർത്ഥിക്കുന്നില്ല. അങ്ങയെ ദാമോദര രൂപത്തിൽ എപ്പോഴും കാണുകയാകണം എന്ന് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. ഈ മനോഹര രൂപം കാണാൻ മാത്രമേ എന്റെ മനസ്സ് കൊതിക്കുന്നുള്ളൂ. അതാണ് ആ ഒരു ശ്ലോകത്തിൽ കൂടുതലായിട്ട് പറഞ്ഞിരിക്കുന്നത്. അടുത്തതായിട്ട് ഹനുമാൻ പറയുന്നു. ഹനുമാൻ പറയുന്നത് എന്താണ്? അങ്ങ് മഹത്വമുള്ളവനാണ്, അതിനാൽ ഞാൻ അങ്ങയെ സേവിക്കാൻ മാത്രം ആഗ്രഹിക്കുന്നു. ഇവിടെ ഹയശീർഷ പഞ്ചരാത്രത്തിൽ പറയുന്നുണ്ട്, ഭഗവാനെ പരമപുരുഷ, എന്റെ ധാർമ്മിക ജീവിതത്തിന് പകരമായി ഒരു ആഗ്രഹവും ഞാൻ ആഗ്രഹിക്കുന്നില്ല. സാമ്പത്തിക ലാഭമോ ഐന്ദ്രിയ സംതൃപ്തിയോ മുക്തിയോ ഒന്നും എനിക്ക് വേണ്ട. അവിടുത്തെ പാതാരവിന്ദങ്ങളിൽ നിത്യസേവകനായി തീരണമേ പ്രാർത്ഥനയുള്ളൂ. ഇതിന് അവിടുന്ന് കനിയണമേ എന്ന് ഹയശീർഷ പഞ്ചരാത്രത്തിൽ പറയുന്നു. കൂടാതെ സർവ്വവിധമുള്ള വരങ്ങളും
നൽകാൻ നരസിംഹമൂർത്തി തയ്യാറായപ്പോൾ ഭഗവാന്റെ നിത്യഭക്തനായി തീർന്നതിനാൽ മാത്രം മതി എന്ന് പ്രഹ്ലാദൻ പറയുന്നു. പ്രഹ്ലാദനും എന്താണ്, എനിക്ക് ഭക്തനായാൽ മാത്രം മതി. പിന്നെ ഹനുമാൻ ഒരിക്കൽ ശ്രീരാമനോട് ആവശ്യപ്പെടുന്നു. എന്താ ശ്രീരാമനോട് ആവശ്യപ്പെടുന്നത്? ഭഗവാനെ അങ്ങ് സദാ ശ്രീരാമനെ സേവയിൽ മുഴുകുക മാത്രമാണ് അദ്ദേഹം ചെയ്തത്. ഈ ശ്രേഷ്ഠമായ സ്വഭാവമാണ് ഭക്തജനത്തിന് ഹനുമാനെ ആരാധ്യനാക്കി തീർന്നത്. പിന്നെ പ്രഹ്ലാദ് മഹാരാജാവും ശ്രീ ഹനുമാന്റെ ഭക്തിപൂർവ്വം വണങ്ങുന്നു. ഭഗവാനെ അങ്ങ് തീരുമാനിച്ചാൽ എനിക്ക് ഭൗതിക അസ്തിത്വത്തിൽ നിന്ന് മോചനം ലഭിക്കും, വേണമെങ്കിൽ സായുജ്യം കിട്ടും. എന്നാൽ എനിക്ക് ഇതൊന്നും വേണ്ട. മോക്ഷലബ്ധിക്ക് ശേഷവും അങ്ങയുടെ നിത്യദാസൻ എന്ന നിലയിലുള്ള നാം തമ്മിലുള്ള ബന്ധത്തിൽ ശക്തി കുറയുന്ന യാതൊന്നും എനിക്ക് ആവശ്യമില്ല. ഇതാണ് ഹനുമാന്റെ വാക്യം. എനിക്ക് അങ്ങയുടെ ദാസനായാൽ മതി. മോക്ഷം ലബ്ധിക്ക് ശേഷം, മോക്ഷം കിട്ടിയാലും എനിക്ക് അങ്ങയുടെ നിത്യദാസനാകണം. ആ നിലയിൽ മാത്രം എനിക്ക് കിട്ടിയാൽ മതി. ആ ഒരു ബന്ധത്തില് ശക്തി കുറയുന്ന യാതൊന്നും എനിക്ക് ആവശ്യമില്ല എന്ന് പറയുന്നു. ഇനി മുക്തരായവർ പോലും ഭക്തരാകണമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അവർ വളരെ അപൂർവമാണ്. അതാണ് നാരദ പഞ്ചരാത്രത്തിൽ പറയുന്നു. ഭഗവാനെ, മതപരമായ വ്രതാനുഷ്ഠാനങ്ങൾ നടത്തുന്നത് കൊണ്ട് എന്തെങ്കിലും പൂർണ്ണതയോ സാമ്പത്തിക ലാഭമോ ഐന്ദ്രിയ സുഖഭോഗങ്ങളോ മുക്തിയോ അതുപോലുള്ള മറ്റെന്തെങ്കിലുമോ കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങയുടെ പാദത്തിൽ അഭയം നൽകണേ എന്ന് മാത്രമാണ് എന്റെ പ്രാർത്ഥന. സാലോക്യ സാരൂപ്യാദി ഒരു തരം മോക്ഷവും എനിക്ക് വേണ്ട. സദാ അങ്ങയുടെ സ്നേഹ സേവനത്തിൽ കഴിയാൻ അനുവദിച്ചരുളേണമേ എന്ന് മാത്രമേ അപേക്ഷയുള്ളൂ. അടുത്തത് ഇതാ ഇവിടെ പരമഹാസ് എന്താണ് 1-ാമത്തെ അധ്യായത്തിൽ ഇത് കുന്തി ദേവിയുടെ പ്രാർത്ഥന പറയുകയാണ്. കുന്തി ദേവിയുടെ പ്രാർത്ഥനയിൽ എന്താണ്? കുന്തി ദേവി പറയുന്നു, മഹാജ്ഞാനികൾക്കോ പരമഹംസന്മാർക്കോ പോലും സങ്കല്പിക്കാൻ കഴിയാത്തത്ര വലിയവനാണ് അങ്ങ്. ഭൗതിക അസ്തിത്വത്തിന്റെ പുനരാവർത്തനത്തിന് അപ്പുറം നിൽക്കുന്ന ഇത്തരം മഹർഷിമാർക്ക് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത അങ്ങയുടെ മഹിമാതിരേകത്തെ എന്നെ പോലുള്ള താരതമ്യേന ബുദ്ധി കുറഞ്ഞ സ്ത്രീകൾക്ക് എങ്ങനെ അറിയാൻ കഴിയും? എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും? അപ്പൊ കുന്തിയെ പോലുള്ള വിനയാധീനരായ ഭക്തജനങ്ങൾക്ക് മാത്രമേ ശരിക്കും അറിയാൻ കഴിയൂ അല്ലെ? ഈ ശ്ലോകത്തിന്റെ അർത്ഥം അതാണ്. അപ്പം കുന്തിദേവി എന്താണ് പ്രാർത്ഥിച്ചത്? എനിക്ക് ഭഗവാനെ കിട്ടാൻ എനിക്ക് ദുഃഖങ്ങൾ തന്നുകൊള്ളൂ. കാരണം ദുഃഖം വരുമ്പോഴാണ് ഭഗവാൻ എപ്പോഴും കൂടെ ഉള്ളത്. ദുഃഖങ്ങൾ തന്നോളൂ. അവിടെയും മുക്തിയും ഭുക്തിയും ഒന്നും ഇവിടെ കുന്തിദേവിയും പ്രാർത്ഥിക്കുന്നില്ല. മുക്തരായവർ പോലും കൃഷ്ണനെ അതീന്ദ്രിയ ഗുണങ്ങളാൽ ആകർഷിക്കപ്പെടുന്നു. ലക്ഷക്കണക്കിന് മുക്താത്മാക്കളിൽ ഒരാൾക്കോ മറ്റോ മാത്രമേ ആയിരിക്കാം ഭക്തനാകാൻ സിദ്ധി ലഭിക്കുക. ഇനി ഭഗവാനെ ആത്മാരാമൻ എന്ന് പറയുന്നു. ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും പൂർണ്ണമായ മുക്തരായവർ പോലും ഭഗവാന്റെ അതീന്ദ്രിയ ഗുണങ്ങളിൽ ആകൃഷ്ടനാകുന്നു എന്ന് ആത്മാരാമനിൽ പറയുന്നു. അപ്പൊ അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ 2 ലോകം ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഗോലോക വൃന്ദാവനം ഉണ്ട്, കൂടാതെ വൈകുണ്ഠ ലോകം. അപ്പൊ ഈ വൈകുണ്ഠ ലോകത്തിലാണ് ഈ പറഞ്ഞ ഈ മുക്തികളെല്ലാം വരുന്നത്. അപ്പൊ ഗോലോകം എന്ന് പറയുന്നത് വൈകുണ്ഠത്തിനും അപ്പുറമാണ് ഗോലോക വൃന്ദാവനം. അപ്പൊ ഏറ്റവും ഉത്തമനായ ഭക്തർ അവർ ഭഗവാനിൽ മാത്രം ഗോലോക വൃന്ദാവനം ഈ 4 മുക്തികളും കാക്ഷിക്കുന്നില്ല. അവരുടെ ആഗ്രഹം എന്താണ്? കൃഷ്ണലോകം, ഭഗവാന്റെ കൂടെ അതീന്ദ്രിയ ലീലകളില് എല്ലാം കേൾക്കാനും പറയാനുമാണ് കൂടുതലും ആഗ്രഹിക്കുന്നത്. ഇനി അഥവാ മുക്തി ലഭിക്കുവാണെങ്കിലും തന്നെ അവർക്ക് ഗോലോകത്തിൽ പോകാനേ ആഗ്രഹിക്കുന്നുള്ളൂ. അവർ ഭഗവാന്റെ ആ ചതുർഭുജ രൂപത്തിലല്ല ആകൃഷ്ടരായിട്ടുള്ളത്. നമ്മുടെ ഒറിജിനൽ ആയിട്ടുള്ള ഭഗവാൻ കൃഷ്ണൻ, വൃന്ദാവന കൃഷ്ണനിലാണ് ആകർഷണം ഉള്ളത്. ഒരിക്കലും ഐശ്വര്യത്തില്, വൈകുണ്ഠത്തിൽ എന്ന് പറഞ്ഞാൽ സർവ്വ ഐശ്വര്യത്തോടു കൂടിയാണ് ഭഗവാൻ ഇരിക്കുന്നത്. ഐശ്വര്യ ദേവതയുടെ കൂടെ ഇരിക്കുകയാണ്. അപ്പോ ഐശ്വര്യ ദേവത, ഐശ്വര്യമുള്ള വൈകുണ്ഠം, ദ്വാരക പോലുള്ള ആ കൃഷ്ണൻ, അവിടെയുള്ള കൃഷ്ണനെ അവർ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ശുദ്ധ ഭക്തന്മാർ, ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന ഔന്നിത്യത്തിൽ നിൽക്കുന്ന ഭക്തന്മാർ ഭഗവാന്റെ ഗോലോകത്തുള്ള അല്ലെങ്കിൽ ഗോകുലത്തിലുള്ള ലീലകളിലാണ് അവർക്ക് ആകർഷണം. അപ്പൊ ഏറ്റവും വലിയ ഭക്തന്മാർ വൃന്ദാവനത്തിലുള്ള ഭഗവാനെയാണ് ആകർഷണം. അപ്പൊ എന്തുകൊണ്ടാണ്? അതിന് 2 റീസൺ ഉണ്ട്. ഒന്നാമത്തെ കാര്യം, ഈ വൃന്ദാവന കൃഷ്ണനിൽ ആകൃഷ്ടരായവർ ഒരിക്കലും വൈകുണ്ഠത്തിലുള്ള കൃഷ്ണനെ ആഗ്രഹിക്കുന്നില്ല. നാരായണ രൂപത്തെ അവർ ആഗ്രഹിക്കുന്നില്ല. അവർക്ക് അതില് ആകർഷണം വരുന്നില്ല. അതിന് ഉദാഹരണം,
ബൃഹത് ഭാഗവതാമൃതത്തില് സനാതന ഗോസ്വാമി ഒരു ഗോപകുമാരന്റെ കഥ പറയുന്നുണ്ട്. അപ്പൊ ഈ ഗോപകുമാരൻ എല്ലായിടത്തും ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. എല്ലാ ലോകത്തും ഇങ്ങനെ യാത്ര ചെയ്ത് അങ്ങനെ അയോധ്യയിലെത്തിയപ്പോ അവിടെ രാമഭക്തിയാണ്. എല്ലാവരും ശ്രീരാമനെ പ്രാർത്ഥിക്കുന്നു. അപ്പൊ അതില് ആ രാമഭക്തി ചെയ്തിട്ടൊന്നും ഗോപകുമാരന് സന്തോഷം കിട്ടുന്നില്ല. ഗോപകുമാരൻ അങ്ങനെ പിന്നെ ദ്വാരകയിൽ പോയി. ദ്വാരക കൃഷ്ണൻ, മധുര കൃഷ്ണൻ, മധുരയിലും ദ്വാരകയിലൊക്കെ പോയിട്ട് പോലും ഗോപകുമാരന് ആ സന്തോഷമോ സംതൃപ്തിയോ ലഭിക്കുന്നില്ല. നാരദനും ഉദ്ധവനും മനസ്സിലായി എന്താണ് ഗോപകുമാരന്റെ മനസ്സിലുള്ളതെന്ന്. അപ്പൊ ഗോപകുമാരൻ പിന്നീട് പറയും, എന്റെ മനസ്സ് ഇവിടെ എനിക്ക് സംതൃപ്തി കിട്ടുന്നില്ല, എനിക്ക് ഈ കൃഷ്ണനല്ല, എനിക്ക് എന്റെ വൃന്ദാവന കൃഷ്ണനെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, എനിക്ക് വൃന്ദാവനത്തിലാണ് പോകേണ്ടത്. ആ കൃഷ്ണൻ കാരണം ഇവിടെ എല്ലാം ഐശ്വര്യപൂർണമായിട്ട് ഇരിക്കുകയാണ് ഭഗവാൻ. അപ്പൊ ഈ വൈകുണ്ഠത്തിലും പോലും ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ഈ ഗോപകുമാരന്റെ മനസ്സിൽ എന്താന്ന് മനസ്സിലാക്കി ഉദ്ധവരും നാരദനും പറയും, നീ തിരിച്ച് ഭൂമിയിൽ പോകൂ. ഭൂമിയിൽ പോയി ഒരു ഒരു ഗുരുവിനെ ആശ്രയം എടുക്കുക. അങ്ങനെ ഗുരുവിന്റെ നിന്ന് ദീക്ഷ എടുത്ത് ആ ഗുരു പറയുന്ന പ്രകാരം നീ വ്രജഭക്തി പഠിക്കുക. അങ്ങനെ വ്രജഭക്തി ചെയ്ത് അങ്ങനെ വൃന്ദാവനത്തിൽ എത്താൻ സാധിക്കും. അപ്പൊ വൃന്ദാവനത്തിലുള്ള ആ ഒരു ആകർഷണം മറ്റൊരിടത്തും കിട്ടുന്നില്ല. എന്നാൽ തിരിച്ചു നോക്കാം, ഇപ്പം വൈകുണ്ഠത്തിലുള്ള വാസികളാണെങ്കിൽ അവർക്ക് വൃന്ദാവനത്തിൽ പോകാൻ ആകർഷണം തോന്നും. ഇപ്പൊ ഏറ്റവും ഉന്നതിയിലുള്ള സ്ഥലത്താണെന്നുണ്ടെങ്കിൽ താഴോട്ട് പോകാൻ ആഗ്രഹിക്കില്ലല്ലോ. വൈകുണ്ഠത്തിലുള്ളവർക്ക് പോലും വൃന്ദാവനത്തിൽ പോകാൻ ആഗ്രഹമുണ്ട്. അതിന് ഉത്തമ ഉദാഹരണമാണ് ലക്ഷ്മി ദേവി. ഇപ്പൊ ലക്ഷ്മി ദേവിക്ക് ആ രാസലീല നടക്കുന്നിടത്ത് എനിക്കും പോകണം എന്നുള്ള ആഗ്രഹം തോന്നുകയാണ് ലക്ഷ്മി ദേവിക്ക്. അപ്പൊ ഇതില് ചൈതന്യ മഹാപ്രഭുവും അതുപോലെ ശ്രീ സമ്പ്രദായത്തിൽ വന്ന ഒരു ആചാര്യനുമായിട്ടൊരു സംവാദമുണ്ട്. അപ്പൊ അതിൽ പറയും ചൈതന്യ മഹാപ്രഭു വെങ്കട് ഭട്ട അങ്ങനെ എന്തോ ഒരു പേരാണ് ശ്രീ സമ്പ്രദായത്തിലുള്ള ആ ആചാര്യന്റെ പേര്. അപ്പൊ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തെ കാണുമ്പോ അദ്ദേഹം പറയും എന്താണ്, വിഷ്ണു ആണ് വലുത് എന്ന് പറയും. അപ്പൊ ചൈതന്യ മഹാപ്രഭു പറയും, ശരി, ഇപ്പോ മഹാവിഷ്ണു അല്ലെ നാരായണനാണ് വലുത് എന്നുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ലക്ഷ്മി ദേവിക്ക് രാസലീലയിൽ പോകാനായിട്ട് താല്പര്യം തോന്നിയത്? ലക്ഷ്മി ദേവി വൈകുണ്ഠത്തിൽ നിന്നാ പോരെ. അപ്പൊ വെങ്കട് ഭട്ട് അദ്ദേഹം പറയും, അത് കൃഷ്ണനും വിഷ്ണുവും എല്ലാം ഒന്ന് തന്നെയല്ലേ. അപ്പം ലക്ഷ്മി ദേവിക്ക് കൃഷ്ണന്റെ അടുത്ത് പോകാന്ന് പറഞ്ഞാൽ നാരായണന്റെ അടുത്ത് പോകുന്ന പോലെ അല്ലേ ഉള്ളൂ, അതിന് എന്താണ് പ്രശ്നം? അതില് തെറ്റില്ലല്ലോ. അപ്പൊ ചൈതന്യ മഹാപ്രഭു പറയും, ശരി, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ലക്ഷ്മി ദേവിയെ രാസലീലയില് കേറ്റാത്തത്? അതിൽ പങ്കെടുക്കാൻ ലക്ഷ്മി ദേവിക്ക് സാധിക്കാഞ്ഞ എന്താണ്? ലക്ഷ്മിയും വിഷ്ണുവും കൃഷ്ണനും ഒന്ന് തന്നെയാണല്ലോ. അപ്പൊ കൃഷ്ണന്റെ അടുത്ത് ചെല്ലുമ്പോ ലക്ഷ്മി ദേവി ചെല്ലുന്ന പോലെ അല്ലേ. അപ്പോഴത്തേക്കും ഇദ്ദേഹം പറയും, എനിക്കറിയില്ല, ഞാൻ അങ്ങയുടെ പാദത്തിൽ ശരണം പ്രാപിക്കും, എനിക്കറിയില്ല. ചൈതന്യ മഹാപ്രഭു എങ്ങനെയാണ് ലക്ഷ്മി ദേവി എന്ന് പറയുമ്പോൾ വൈകുണ്ഠം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഐശ്വര്യ സമ്മിശ്രമായിട്ടുള്ള രസമാണുള്ളത്. അവിടെ ഐശ്വര്യമാണ് കൂടുതൽ. അപ്പൊ ഈ ഐശ്വര്യത്തിൽ ആകൃഷ്ടരായിട്ടുള്ളവർക്ക് ഒരിക്കലും വൃന്ദാവനത്തില് പ്രവേശനം വരത്തില്ല. അപ്പൊ അത്രയും ഐശ്വര്യത്തിൽ നിൽക്കുന്നത് കൊണ്ട് വൃന്ദാവനത്തിൽ എങ്ങനെയാണ്, അവിടെ യശോദാമ്മ എങ്ങനെയാണ് ഭഗവാനെ കാണുന്നത്? എന്റെ കുട്ടിയാണ്, എന്റെ സ്വന്തം മകനാണ്, അവൻ അങ്ങനെ ഒന്നും അറിയാത്ത ഒരു വികൃതിയായ കുട്ടിയായിട്ടാണ് കാണുന്നത്. അവിടെ ഭഗവാനാണെന്നും ഐശ്വര്യങ്ങൾ ഉള്ളവനാണെന്നും കാണുന്നില്ല. പക്ഷെ വൈകുണ്ഠത്തിലോ പരമദിവ്യോത്തമ പുരുഷനാണ്, എല്ലാത്തിനെയും സൃഷ്ടിക്കുന്നതും സംഹരിക്കുന്നതും ഈ പ്രപഞ്ചം മൊത്തവും സൃഷ്ടിച്ചത് ഭഗവാനാണ്. അപ്പൊ അത്രയും ആ രീതിയിലാണ് ഭഗവാനെ കാണുന്നത്. അപ്പൊ അവിടെ ആ മധുരം വരുന്നില്ല, ഭഗവാന്റെ ലീലകൾക്ക് ആ ഒരു മാധുര്യം വരുന്നില്ല. ഭഗവാനെ ആ ഒരു ദൂരെ നിന്ന് നമുക്കിങ്ങനെ തൊഴുത് കാണാനും ഭഗവാനെ ആ ഒരു ഇന്റിമസി അവിടെ വരുന്നില്ല. പക്ഷെ വൃന്ദാവനത്തിലുള്ളവർക്കോ ഭഗവാനുമായിട്ട് അവർക്ക് ഐശ്വര്യം ഒന്നും അവര് നോക്കുന്നേ ഇല്ല. ഭഗവാൻ ആരാന്ന് അവര് അറിയേ വേണ്ട. പറഞ്ഞാൽ തന്നെയോ അതിലൊരു ലീലയുണ്ട്. അതായത് നമ്മുടെ ഗോപാലനെ കൃഷ്ണനെ യശോദാമ്മ ഉരലിൽ കെട്ടിയിടുമ്പോ നമ്മുടെ ബലരാമൻ വന്നിട്ട് പറയും, നിന്നെ ഇവിടെ കെട്ടിയിട്ടോ, ആരാ ഇത് ചെയ്തത്? അപ്പൊ യശോദാമ്മയാണ്. അങ്ങനെ യശോദാമ്മയുടെ അടുത്ത് ചെന്നിട്ട് പറയും, ഇത് ആരാന്നറിയോ? പരമ ദിവ്യോത്തമ പുരുഷനാണ്, ഇതെല്ലാം സൃഷ്ടിച്ചതും എല്ലാം സംഹരിക്കുന്നതും കാരണവുമായിട്ടുള്ളതാണ് ആ ഒരു പരമ പുരുഷനാണ് കൃഷ്ണൻ എന്ന് പറയും. അപ്പൊ യശോദാമ്മ ചോദിക്കും, ഓ അതെയോ, അപ്പൊ നീ ആരാണ്?
അപ്പൊ ബലരാമൻ പറയും, ഞാൻ ആദിശേഷനാണ്, ഞാനാണ്, എന്റെ തലയിലാണ് എല്ലാ ഗ്രഹങ്ങളും ഇങ്ങനെ നിൽക്കുന്നത്, ആനന്ദശേഷനാണെന്നൊക്കെ പറഞ്ഞ് ബലരാമൻ കുറെ പറയും. അപ്പൊ എന്താണ് യശോദാമ്മ പറഞ്ഞതെന്ന് അറിയോ? യശോദാമ്മ എന്താണ് തിരിച്ചു ചോദിച്ചത്? ഹരേ കൃഷ്ണ. കേട്ടിട്ടുള്ളവർക്ക് അറിയായിരിക്കും. ഹരേ കൃഷ്ണ മാതാജി, കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്? ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ട് മാതാജി. ഇല്ല. ഓക്കെ. അപ്പൊ യശോദാമ്മ ചോദിക്കും, ശരി, അപ്പൊ ഈ രണ്ട് ദൈവങ്ങളും, എല്ലാ ദൈവങ്ങൾക്കും എന്റെ വീട്ടിൽ എന്താ കാര്യം? നിങ്ങൾ വലിയ കാരണവും ആനന്ദശേഷനൊക്കെ ആണല്ലോ, നിങ്ങൾക്ക് എന്താ എന്റെ വീട്ടിൽ കാര്യം എന്ന് പറഞ്ഞ് വടിയെടുത്തോണ്ട് ബലരാമനെ അടിക്കാൻ ഒട്ടിക്കും. അങ്ങനെ ബലരാമൻ ഓടി ചെന്നിട്ട് കൃഷ്ണന്റെ അടുത്ത് പറയും, ഒരു രക്ഷയില്ല അമ്മ, അവിടെ കിടന്നോ, നീ എന്തായാലും നീ കുറെ വെണ്ണയൊക്കെ കട്ടതല്ലേ, നീ അവിടെ കിടന്നോ. അപ്പൊ ആ ഒരു ഇന്റിമസിയാണ് യശോദാമ്മയ്ക്ക്. യശോദാമ്മയുടെ അടുത്ത് കാരണം ഭഗവാനാണെന്നും പറഞ്ഞ യശോദാമ്മയ്ക്ക് ഇത് എന്റെ കുട്ടിയാണ്. നാരായണനെയാണ് യശോദാമ്മ പ്രാർത്ഥിക്കുന്നത്. കൃഷ്ണൻ എവിടെയെങ്കിലും പോകുമ്പോ തന്നെ നാരായണൻ സംരക്ഷിക്കണേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ആ ഒരു ഇന്റിമസി ഉള്ളത് അത് വൃന്ദാവനത്തിലാണ്. അപ്പൊ ഏറ്റവും ഉത്തമനായിട്ടുള്ള ഭക്തര് വൃന്ദാവനമാണ് ആഗ്രഹിക്കുന്നത്. അവര് വൈകുണ്ഠം പോലും നിരസിക്കുന്നു. വൈകുണ്ഠത്തിൽ ഐശ്വര്യ സമ്മിശ്രമായിട്ടുള്ള ഭക്തിയാണുള്ളത്. അവിടെ ദാസ്യഭാവമാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. അങ്ങനെ ലക്ഷ്മി ദേവി പോലും, വൈകുണ്ഠത്തിലുള്ളവര് പോലും ആ വൃന്ദാവനത്തിൽ എത്താനായിട്ട് കാംക്ഷിക്കുന്നു. എന്നാൽ വൃന്ദാവനത്തിലുള്ള ആരും തന്നെ ഇവിടെ വരാൻ, വൈകുണ്ഠത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ അത്രയും ഉന്നതിയായിട്ടുള്ള സ്ഥലമാണ് നമ്മുടെ കൃഷ്ണന്റെ വൃന്ദാവനം. കൂടാതെ വേറൊരു ലീല എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ തന്നെ ആഗ്രഹിക്കും. അതായത് നമ്മുടെ ദ്വാരകയിലുള്ള കൃഷ്ണൻ അവിടെ ദ്വാരകയിൽ നിൽക്കുമ്പോ കൃഷ്ണന്റെ വൃന്ദാവന ലീല അഭിനയിക്കാനായിട്ട് ഒരാൾ വന്ന് അഭിനയിക്കും. കൃഷ്ണൻ എങ്ങനെയായിരുന്നു വൃന്ദാവനത്തിൽ ഓരോ ലീലകൾ കാണിച്ചതെന്ന്. അപ്പൊ ദ്വാരകയിലുള്ള കൃഷ്ണൻ ഇതെല്ലാം കണ്ടോണ്ടിരുന്ന് അതിലങ്ങ് ആകൃഷ്ടനാവും. എന്നിട്ട് കൃഷ്ണൻ ഓടി ചെന്ന് ഇയാളെ കെട്ടിപ്പിടിക്കാൻ പോകും. അപ്പൊ ഉദ്ധവർ ചോദിക്കും, ഭഗവാൻ നീ അങ്ങ് എവിടെ പോവാണ്? അപ്പോ ദ്വാരക കൃഷ്ണൻ പറയും, എനിക്ക് വൃന്ദാവനത്തിലെ ആ കൃഷ്ണനെ ആലിംഗനം ചെയ്യണം എന്ന് പറയും. എന്ത് ആകർഷണമാണ് ആ കൃഷ്ണനെ. അപ്പോ ഉദ്ധവര് പറയും, അയ്യോ അത് വെറും ഒരു അഭിനേതാവാണ്, ഇത് വൃന്ദാവന കൃഷ്ണനല്ല. അപ്പൊ കൃഷ്ണന് തന്നെ ആ മധുരയിലുള്ള അല്ലെങ്കിൽ ദ്വാരകയിലുള്ള കൃഷ്ണന് തന്നെ ആ വൃന്ദാവനത്തിൽ പോകാനാണ് ആകർഷണം. വൃന്ദാവനത്തിലുള്ള ആർക്കും പക്ഷെ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നില്ല. എന്താണ് കൃഷ്ണനും വൈകുണ്ഠത്തിലുള്ള നാരായണനേക്കാളും കൂടുതലായിട്ട് എന്താണുള്ളത് അതറിയാമോ? വൈകുണ്ഠത്തില് 4 ക്വാളിറ്റീസ് ഉണ്ട് കൃഷ്ണന്, അത് വേറെ ആർക്കും ഇല്ലാത്ത. 64 ഗുണങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതിൽ 60 ഗുണങ്ങളെ നമ്മളെ നാരായണന് വരുന്നുള്ളൂ. ആ 4 ഏതൊക്കെയാണ്? 4 രൂപമാധുരി, വേണുമാധുരി. അത് കേട്ടിട്ടുണ്ടോ മാതാജി? വേണുമാധുരി. വേണുമാധുരി എന്ന് പറഞ്ഞാൽ നാരായണന്റെ കയ്യില് ഓടക്കുഴലുണ്ടോ? ഇല്ല. ഓടക്കുഴലുള്ളത് ഭഗവാനാ. ആ ഓടക്കുഴൽ ചുമ്മാ കൈ വെക്കുമല്ല, അത്രയും ഈണത്തിൽ അത്ര സുന്ദരമായി പാടാൻ അത് ഭഗവാന് മാത്രമേ ആ ഓടക്കുഴൽ കൂടി പാടാൻ പറ്റൂ. ഒരിക്കൽ ആ ഓടക്കുഴല് ബലരാമന്റെ കയ്യിലിരുന്നു, പക്ഷെ ബലരാമൻ ഊതിയിട്ടൊന്നും പാട്ട് വരുന്നില്ല. അപ്പൊ ഓടത്തിന്റെ ആ ഓടക്കുഴൽ കൊണ്ട് ആ പാട്ട് കേട്ടാൽ പർവ്വതം വരെ അലിഞ്ഞു പോകും. അപ്പൊ അതാണ് വേണുമാധുര്യം. പശുക്കളെയൊക്കെ മേയ്ക്കാൻ വിട്ടിട്ട് എത്ര ലക്ഷക്കണക്കിന് പശുക്കളാണുള്ളത്. ആ പശുക്കളെയൊക്കെ വിളിക്കുന്നത് ഈ വേണുവിൽ കൂടെ ആ നാദം കേട്ടിട്ടാണ് എല്ലാ പശുക്കളും തിരിച്ചു വരുന്നത്, ഗോപന്മാരും എല്ലാരും വരുന്നത്. അപ്പൊ അതാണ് വേണുമാധുരി. രണ്ടാമത്തത് രൂപം. അദ്ദേഹത്തിന്റെ രൂപം, മറ്റേ നാരായണൻ എന്ന് പറഞ്ഞാൽ ചതുർഭുജനായിട്ടാണ് ഇരിക്കുന്നത്. ഇവിടെ 2 കൈകളുള്ള ഭഗവാന്റെ ആ രൂപം, തലയിൽ മയിൽപ്പീലി ചൂടി കയ്യിൽ ഓടക്കുഴലോന്തി ത്രിഭംഗനായിട്ട് ആ 3 വളവോട് കൂടി നിൽക്കുന്ന ആ ഭഗവാന്റെ കാർവർണ്ണനായിട്ടുള്ള ആ ഭഗവാന്റെ രൂപം അത്രയും മധുരമുള്ളതാണ് ഭഗവാന്റെ രൂപം. പ്രേമമാധുരി. എപ്പോഴും ഭഗവാന്റെ ആ രാസലീല, ഒരിക്കലും നാരായണന് രാസലീല നടക്കില്ല. അവിടെ കൃഷ്ണന് മാത്രമേ, തന്റെ ഭക്തന്മാരാണ് ചുറ്റും. ആ ഭക്തന്മാരുമായി ചേർന്ന്
ഗോപികമാരുമായിട്ടുള്ള രാസലീല നടക്കുന്നു. ലീലമാധുരി, ലീലകൾ, ഇത്രയും ലീലകൾ ആടിയത് നമ്മളെ കൃഷ്ണനല്ലാതെ നാരായണന് പറ്റുമോ? നാരായണൻ ഓരോ അവതാരം എടുക്കും, അവരെയൊക്കെ കൊല്ലും, തിരിച്ചു പോകും, അങ്ങനെ മത്സ്യമായിട്ട് കൂർമ്മമായിട്ടൊക്കെ ഇങ്ങനെ വരുന്നു, തിരിച്ചു പോകുന്നു. പക്ഷേ ഭഗവാൻ ചെയ്ത ഓരോ ലീലകൾ, 10ാമത്തെ സ്കന്ധത്തിലുള്ള ആ ലീലകൾ മറ്റാർക്കും പറ്റില്ല. മഹാവിഷ്ണു എന്താണ്, എപ്പോഴും യോഗനിദ്രയിലാണ്, അല്ലെ ഗർഭോദകശായി വിഷ്ണുവായിട്ട് ലക്ഷ്മി ദേവി എപ്പോഴും കാലിൽ ഇങ്ങനെ മസാജ് ചെയ്തുകൊണ്ടിരിക്കും. ലീലകൾ ആടുന്നതെല്ലാം ഭഗവാനാണ്. അപ്പൊ വൈകുണ്ഠത്തില് ആകെ ദാസ്യവും ശാന്തവും ആയിട്ടുള്ള ബന്ധം മാത്രമേ ഭഗവാനുമായിട്ടുള്ളൂ. എന്നാൽ ഈ 5 രസത്തിലും ഭഗവാനെ സേവിക്കാൻ സാധിക്കുന്നതാണ് വൃന്ദാവനം. ആ വൃന്ദാവനമാണ് എല്ലാ ഉത്തമ ഭക്തന്മാരും ഈവൻ ആ വൃന്ദാവനത്തിൽ പോവാന്ന് പറഞ്ഞാൽ പോലും ഏറ്റവും ഉന്നതിയിലുള്ള ഭക്തന്മാർ ആഗ്രഹിക്കില്ല. കാരണം അവർക്ക് അത് വേണം, അതുപോലും വേണമെന്നില്ല, ഒന്നും ആഗ്രഹിക്കുന്നില്ല. ഭഗവാനെ കുറിച്ച് കേൾക്കുക, കീർത്തനം പാടുക, അതിൽ മാത്രമായിരിക്കും അവരുടെ മനസ്സ് ആസക്തരായിട്ടിരിക്കുന്നത്. മറ്റുള്ള എല്ലാ മുക്തികളിൽ നിന്ന് പോലും ആഗ്രഹിക്കുന്നില്ല. ആദ്യം 5 മുക്തിയുടെ തരം പറഞ്ഞു. ആദ്യ തരം മോചനം ഭക്തർ പ്രത്യേകമായി നിരസിക്കുന്നു. അതായത് സായുജ്യം അവര് ഒട്ടും ആഗ്രഹിക്കുന്നില്ല. ചില ഭക്തർ ഈ 4 തരം സ്വീകരിക്കാം, ഈ 4 തരത്തിലുള്ള സ്വീകരിക്കാം, പക്ഷെ അവർ പക്വത പ്രാപിക്കുമ്പോൾ സ്നേഹം പ്രമുഖമാകും. എന്നിരുന്നാലും വൃന്ദാവന ഭക്തർ കൃഷ്ണനെ പ്രീതിപ്പെടുത്താൻ മാത്രം ആഗ്രഹിക്കുന്നു. ഈ 4 തരത്തിലും ഒന്നുപോലും അവർ ആഗ്രഹിക്കുന്നില്ല. അതാണ് ശുദ്ധ ഭക്തർ. എന്നാൽ പ്രത്യേക തരത്തിലുള്ള ഭക്തന്മാരുണ്ട്. അതാണ് അവസാനത്തെ നമ്മുടെ 61ാമത്തെ പേജില് ആ അവസാന 2 പാരഗ്രാഫ് നമുക്ക് നോക്കാം. ഭഗവത് ഭക്തന്മാർ പലതരമുണ്ട്. അവരിൽ വൃന്ദാവനത്തിലെ സാക്ഷാൽ കൃഷ്ണനിലേക്ക് ആകർഷപ്പെട്ടവരാണ് ഉത്തമ ഭക്തന്മാരായി കണക്കാക്കപ്പെടുന്നത്. അത്തരം ഭക്തന്മാർ ഒരിക്കലും വൈകുണ്ഠത്തിന്റെയോ ദ്വാരകയുടെയോ പോലും സമൃദ്ധിയിൽ ആകർഷിക്കപ്പെടുകയില്ല. ഗോകുലത്തിലെ അഥവാ വൃന്ദാവനത്തിലെ ഭഗവാന്റെ ലീലാവിലാസങ്ങളിൽ ആകൃഷ്ടരാകുന്ന ഭക്തന്മാരാണ് ഏറ്റവും ശ്രേഷ്ഠരായ ഭക്തന്മാർ. ഇനി അവസാനത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട്, ശ്രീരാമ ഭക്തനായ ഹനുമാൻ ഒരു എന്താണ്, ഒരു രൂപം. ഹനുമാൻ ഒരിക്കലും കൃഷ്ണനിൽ ആകർഷനാകില്ല. ഹനുമാന് ശ്രീരാമനല്ലാതെ മറ്റൊന്നിലും ആകർഷനാകില്ല. അപ്പൊ ഭഗവാന്റെ ഏതെങ്കിലും ഒരു നിശ്ചിത രൂപത്തിൽ ആകർഷിക്കപ്പെടുന്ന ഭക്തൻ ഭഗവാനെ മറ്റൊരു രൂപത്തിൽ കാണാൻ താല്പര്യം കാണിക്കുന്നില്ല. അതാണ് ഹനുമാൻ. ഹനുമാന് ശ്രീരാമനും ഭഗവാൻ നാരായണനും ഒന്ന് തന്നെയാണ്. എന്നിരുന്നാലും ശ്രീരാമനെ മാത്രം സേവിക്കാനാണ് ഹനുമാൻ ഇഷ്ടം. അത് ഓരോ ഭക്തന്റെയും വ്യക്തിപരമായ ഇഷ്ടാനുഷ്ഠാനങ്ങൾ മാത്രമാണ്. ഭഗവാന് അസംഖ്യം രൂപങ്ങളുണ്ട്, പക്ഷെ കൃഷ്ണനാണ് ആദി രൂപം. ആദ്യത്തെ രൂപം കൃഷ്ണനാണ്, ആദി പുരുഷൻ. വിവിധ രൂപങ്ങളിലുള്ള ഭഗവാന്റെ ഭക്തന്മാരെല്ലാം ഒരേ വിഭാഗത്തിൽ തന്നെയാണെങ്കിലും കൃഷ്ണന്റെ രൂപത്തിൽ ധ്യാനിക്കുന്ന ഭക്തന്മാരാണ് ഏറ്റവും സമുന്നതർ എന്ന് പൊതുവെ കരുതപ്പെടും. ഇതാണ് നമ്മുടെ ഈ 4ാമത്തെ അധ്യായത്തില് രൂപഗോസ്വാമി പറയുന്നത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പോ ഭഗവാന്റെ ഉത്തമ ഭക്തർ എപ്പോഴും ഭഗവാൻ കൃഷ്ണന്റെ രൂപത്തിൽ ധ്യാനിക്കുന്നവരാണ്. അവർക്ക് മറ്റൊന്നിലും ആകർഷണമില്ല. ഗോകുലത്തിലെ അല്ലെങ്കിൽ വൃന്ദാവനത്തിലെ ഭഗവാന്റെ ലീലകളിലാണ് അവർ ആകൃഷ്ടരാകുന്നത്. ഭഗവാന്റെ കൂടെ നിൽക്കണമെന്ന് പോലും ആഗ്രഹിക്കുന്നില്ല. ആ ലീലകൾ വർണ്ണിക്കാനും അത് കേൾക്കാനുമാണ് ഏറ്റവും ശ്രേഷ്ഠരായ ഭക്തർ ആഗ്രഹിക്കുന്നത്.